أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على رسولك سيدنا ومولانا محمد. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدير العظيم الجاه وعلى آله وصحبه وسلم. أوصل اللهم ثواب ما قرأناه هذه يدي مقبولة موصلة مرضية أولا منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة العالية فيها. اللهم ارزق لنا كمال محبته واتباعه ظاهرا وباطنا في عافية وسلاما. وإلى حضرات أهل الخير والطاعة كلهم أجمعين اللهم أمدنا بمددهم محمنا بحمايتهم وجعلنا تحت تربيتهم. اللهم إنا نقرأ سيرة نبينا وصفينا المصطفى محمد صلى الله عليه وسلم فاعفض علينا ببركته لباس العز والتكريم. اللهم يسر عسيرنا وسهل أمورنا وفرج كروبنا وعد ديوننا وحصل مرادنا وقض حوائجنا واغفر ذنوبنا واشف أمراضنا واشفنا من أمراضنا واشف مرضانا وارحمنا وارحم موتانا يا أرحم الراحمين. اللهم رب تمم أمورنا بالخير والسعادة. اللهم رب تمم أمورنا بالخير والسعادة. اللهم رب تمم أمورنا بالخير والسعادة. اللهم اجعلنا من محبي رسول الله صلى الله عليه وسلم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. قولوا إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. دعواهم فيها سبحانك اللهم تحياتهم فيها سلام وآخر دعواهم أن الحمد لله رب العالمين. بسم الله الرحمن الرحيم. سبحان الذي يتلى في شهر ربيع الأول قمر نبي الهدى وأوجد نورا قبل خلق العالم وسماه محمدا وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال التي لم يلبسها أحدا فولد بوجه أخجل قمرا وفرقدا ألا هو الذي تبسل به آدم وافتكر بكونه والدا واستغاث به نوح فنجا من الردى وكان في صلب ابراهيم عليه السلام حين ألقي في النار فعادا وصار لحبها محمدا ورأت امه امنا حين حملت به ملائكه السماء مددا ودخل عليه الانبياء وهم يقولون لها اذا وضعت شمس الفناء والهدى فسميه محمدا. قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليم أنت ناريس عليكم المؤمنين رؤوف رحيم وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم بألف عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فعبتني الله في صلب آدم إلى الأرض وجعلني في السفينة في صلب نوح وجعلني في صلب الخليل إبراهيم عليه السلام
حين كذب به في النار ولم يزل ينكرني ربي من الأسلام القريبة الفاخرة إلى الأرهام الزكية الطاهرة حتى أخرجني الله من بين أبويا ولم يلتقيا على صفاء قط صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم أنت تتلو بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي يا سيدي غير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي أنت أم أم أبو ما رأينا فيهما مثل اسمك قط يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي أنت منجينا غدا من شفاءتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي ارتكبت على الخطا غير أسر وأدب لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي إننا نرجو إلى كأس أولك للأتش يوم نشر كتاب يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي الشفاعة هب لنا في القيامة مشفقا واهلنا يا الله يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي يا سيدي خير النبي يا سيدي خير النبي الصلاة على النبي والسلام على رسول الشفيع الأبتهي والحبيب العربي
വർണ്ണ വിവേചനത്തിന്റെ ചങ്ങല ചരടുകൾ തകർത്തെറിഞ്ഞ് മാനവീക ഐക്യത്തിന്റെയും പാരമ്പര്യ സ്നേഹത്തിന്റെയും വെള്ളരിപ്രാവുകളെ ആകാശഗംഗയിൽ പറക്കാൻ വിട്ട പൗർണവിരാവിലെ ചന്ദ്രപ്രഭ അസറഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടാമിനെ നമിക്കാനായി വിശ്വാസികൾ പടുത്തുയർത്തിയ മുസ്ലിം ദേവാലയത്തിൽ പള്ളിയിൽ അപരിഷ്കൃതനായ മറ്റു മതസ്ഥൻ മൂത്രമൊഴിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തലയെടുക്കാൻ വാളൂരിയ അനുജരോട് അരുത് മക്കളെ അരുത് ലൈസ മിന്നാ മൻ ദഅ ഇലാ അസബിഹ തീവ്രവാദങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന നമ്മളിൽപ്പെട്ടവരല്ല ലൈസ മിന്നാ മൻ ദഅ ഇലാ ഖത്ല ഇലാ അസബിഹ തീവ്രവാദങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ട് ചാവോറുകളായി കൊല്ലപ്പെടുന്നവന് ദീനിന്റെ പുറത്താണവന്റെ സ്ഥാനമാണെന്ന് പഠിച്ച കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യോജിപ്പിന്റെയും വിട്ടുവീഴ്ചയുടെയും വിലപ്പെട്ട പാഠങ്ങൾ ലോക ജനതക്ക് പഠിപ്പിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് അൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499 ജന്മദിനാഘോഷം കൊണ്ടാടുമ്പോൾ അതിന്റെ ഭാഗമായി കൊണ്ട് എസ് എൻ കെ കരീം ജുമാ മസ്ജിദ് അതിന്റെ കീഴിലുള്ള സിറാജുൽ ഹുദാ മാറ്റിരിക്കുന്നതായ ഇമ്പമാർന്ന മദ്ഹ് കീർത്തന സദസ്സുകൾക്ക് തുടക്കം കുറിക്കാനായി നിങ്ങളുടെ പിഞ്ചോമനകൾ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുമ്പോഴും പാടുമ്പോഴും ആശീർവദിച്ചാലും ആനന്ദിച്ചാലും ആശീർവാദത്തിന്റെ ആനന്ദത്തിന്റെ ആയിരം ആയിരം പുച്ചുണ്ടുകൾ അർപ്പിച്ചാലും മിലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സാദി ഉസ്താദ് അവരോട് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹാബിഹി അൽഫായിസീന ബിറുള്ള അമ്മാ ബാദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. സദഖല്ലാഹു മൗലാനൽ അലീം. ഏറ്റവും ബഹുമാന ആദരണീയായ നമ്മുടെ ജമാഅത്തിൻ്റെ കരുത്തുറ്റ ഖതീബ് ഉസ്താദ് അവർകൾ, അതുപോലെ നമ്മുടെ മുഅദ്ദിൻ ഉസ്താദുകൾ, അതുപോലെ ജമാഅത്ത് ഭാരവാഹികൾ, പ്രസിഡൻറ്റ്, സെക്രട്ടറി തുടങ്ങിയുള്ള നമ്മുടെ നേതാക്കൾ, അതുപോലെ പിഞ്ചു കുട്ടികൾ, ഈ മഹത്തായ പരിപാടിക്ക് വന്ന സംബന്ധിച്ച സഹോദര സഹോദരികളെ, ഒരു പ്രഭാഷണത്തിന് വേണ്ടുന്നതല്ല, നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക് നേതൃത്വം നയിക്കുന്ന നമ്മുടെ ഉസ്താദവറുകളും അതുപോലുള്ള ആളുകൾക്കൊക്കെ ഒരു സ്വാഗതം ആശംസിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും ഒരു സ്വാലിഹായ അമലായി കബൂലാക്കുമാരാവട്ടെ. നമ്മുടെ മഹത്തായ പരിപാടി ആരംഭിക്കുകയാണ്. സമയം വളരെ ദീർഘിച്ചത് കൊണ്ട് സുദീർഘമായി ഒന്നും പറയുകയില്ല. നാം എവരും വളരെ സന്തോഷിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഇത്. കാരണം ഈ ലോകത്തെ പടക്കാൻ തന്നെ കാരണബുധനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ ജന്മദിനം ലോകമെമ്പാടും വളരെ വിപുലമായി കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മഹല്ലത്തും ഒരുപാട് കാലമായി നല്ല വിപുലമായി കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിനും നല്ല രീതിയിൽ മുന്നോട്ടും നല്ല വിപുലമായ നില കൊണ്ടാണ് അള്ളാഹു തൗഫീഖ് നൽകുമാരാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ നബി തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന മുഹിബ്ബിങ്ങൾ നമ്മളെല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാരാവട്ടെ. നാം ഹബീബായ നബി തങ്ങളെ എല്ലാ സമയത്തും സ്നേഹിക്കണം. കാരണം അത് നമ്മുടെ ഈമാൻ്റെ ഭാഗമാണ്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമുക്ക് എന്താണോ കഴിയുന്നത് അതെല്ലാം നാം ചെയ്യണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്ന് പറഞ്ഞെങ്കിൽ ഒമാ ആതാകും റസൂൽ ഫഖുദൂഹു ഒമാ നഹാകും അൻഹു ഫന്തഹുന. ഹബീബായ നബി തങ്ങളെ നാം
അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരാളാണ് എങ്കിൽ ആ ഹബീബായ നബി തങ്ങള് നമുക്ക് എന്തെല്ലാം ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം നാം എന്താക്കണം, കഴിവിന്റെ പരമാവധി ചെയ്യുകയും ഹബീബായ നബി തങ്ങൾ വിരോധിച്ച് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം നാം വിട്ടു നിൽക്കുകയും ചെയ്യണം. ഇത് ഹബീബായ നബി തങ്ങളുള്ള സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ്. ഞാൻ കൂടുതലായി ഒന്നും പറയുകയില്ല. ഈ മഹത്തായ പരിപാടിയിൽ നമുക്ക് സംബന്ധിച്ച് നേതൃത്വം നൽകി നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന നമ്മുടെ ജമാഅത്തിന്റെ കരുത്തുറ്റ ഖതീബ് ഉസ്താദ് അവർ ഈ മഹത്തായ വേദിക്ക് വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ മോദി ഉസ്താദ് അവർകളും ഉസ്താദ് അവർകളെയും എൻ്റെ സ്വന്തം വകയായും ഈ ജമാഅത്തിന് വേണ്ടി ആദരമായ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മഹത്തായ ജമാഅത്തിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി അവരുടെ പേരൊന്നും പറയാതെ അതുപോലുള്ള നമ്മുടെ ഭാരവാഹികളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹത്തായ പരിപാടികൾ സംബന്ധിക്കുന്ന എല്ലാ സഹോദര സഹോദരികളെയും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഹിരിയ വ്യക്തിയാകുന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം മുസ്ലിയാർ അവരുടെയും അതുപോലുള്ള ഈ മഹത്തായ പരിപാടിക്ക് സംബന്ധിക്കുന്ന എല്ലാ സഹോദര സഹോദരികളെയും ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി വളരെ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പരിപാടികളും അവൻ്റെ മുത്തു ഹബീബായ നബി തങ്ങളെ ഹക്കുജാവ് ബർക്കത്തുകൊണ്ട് അസ്ഹാബിൽ ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട് ഒമ്പിച്ച വിജയത്തിലാക്കി തരുമാവരുടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി എല്ലാവിധ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ഖതീബ് ഉസ്താദ് അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. യാ സയ്യദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി മാലി സിവാക വലാ അൽബി അലാ അഹദീ. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവരുടെ ആദരപൂർവം സ്റ്റേജിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മളെ ഹെറിയ വ്യക്തിയായ ഖജാൻജി ഉമർച്ച, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ഉമർച്ച, സെക്രട്ടറി ലത്തീഫ് തുടങ്ങിയവരൊക്കെ നമ്മളെ സ്റ്റേജിൽ വന്ന് ഇരുന്ന് സദസ്സ് ഭംഗിയാക്കി തന്നാൽ വളരെ സന്തോഷമാണ്. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വമിനൽ ആറാബി മൻ യുഅ്മിനു ബില്ലാഹി വൽയൗമിൽ ആഖിർ വയത്തഖിദു മാ യുൻഫിഖു ഖുർബാത്തിൻ ഇൻദല്ലാഹ് وصلوات الرسول قال الله عز وجل حب النبي ومدحه خير الامل فعسى الاله به يبلغه الامل. ഏറ്റവും കൂടുതൽ ബഹുമാനാദരവ് നിറഞ്ഞ ബഹുമാനപ്പെട്ട കൂടെ ജോലി ചെയ്യുന്ന ഉസ്താദ് അവരെ, അതുപോലെ തന്നെ സാദി ഉസ്താദ്, ജമാഅത്തിന്റെ കരുത്തനായ പ്രസിഡന്റ് റൗഫിച്ച, അതുപോലെ തന്നെ നല്ല തഖ്വയും നല്ലോണം ഖുർആനും ഓതുന്ന നമ്മുടെ നാട്ടിലെ ഹിരിയ വ്യക്തിയുമായ ഇബ്രാഹിം സിലാർ അവരുകൾ, അതുപോലെ തന്നെ നമ്മളെ വല്ലാത്ത ഇഷ്ടപ്പെടുന്ന സ്നേഹം വെക്കുന്ന സാദി ഉസ്താദ് അവരുകൾ, അതുപോലെ നമ്മളെ വൈസ് പ്രസിഡന്റ് ഉമർച്ച, മറ്റു എല്ലാവർക്കും ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുക. ബഹുമാനികളെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബിഉ, അതിലുള്ളതായ ആഘോഷങ്ങൾ, ആഘോഷത്തിന്റെ പേരിലുള്ളതായ മാല മൗലിദുകൾ, അതുപോലെ തന്നെ പകീർത്തന സദസ്സുകൾ ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചതായ ഒരു പരിപാടിയാണത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്ഹിന്റെ സമയത്ത് ചില ആൾക്കാർ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബികളെയും വല്ലാത്ത ആക്രമിക്കുകയും ആക്രമിക്കാനും വേണ്ടി കോപ്പ് കുട്ടുകയും ചെയ്തതായ ചില വ്യക്തികള് പ്രത്യേകമാകുന്ന ഇൻഫർമേഷൻ സ്വഹാബത്തിന് കൊടുത്തപ്പോൾ അതിൽപ്പെട്ട ഒരാളായിരുന്നു ഖഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു. ആ ഖഅബ് റളിയല്ലാഹു അൻഹു
എല്ലാ നിനക്കും ഒളിഞ്ഞും തെളിഞ്ഞും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെയും സ്വഹാബത്തിനെയും ആക്രമിച്ചിട്ടുണ്ടെങ്കിലും അവസാനം മനസ്സിന്റെ അകത്തൊരു ഖേദം വന്നുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങള് അവിടുത്തെ ഹദറത്തിലേക്ക് ഞാൻ ചെന്നാൽ എന്നെ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോ തന്റെ അനുജൻ അതേ കാരുണ്യത്തിന്റെ കര കാണാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ മഹാനരായ കഅബ റളിയല്ലാഹു അൻഹു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ ഹദറങ്ങളിലേക്ക് വരികയാണ്. എന്നിട്ട് എങ്ങനെയാണ് വരുന്നത്? സ്വഹാബാക്കൾക്ക് ആർക്കും പരിചയം കിട്ടാത്ത വിധത്തിൽ ഒരു സന്യാസിയുടെ രൂപത്തിൽ വന്നുകൊണ്ട് ഉംബീതു അന്ന റസൂലുള്ളാഹി ഔഅദനി വല്ലഫോ ഇൻദ റസൂലില്ലാഹി മഅ്മൂലു ഇന്നർ റസൂല ലനൂറ യുസ്തളാഉ ബിഹി മുഹന്നദും മിൻ സയൂ ഫില്ലാഹി മസ്ലൂലു. ഇങ്ങനെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ പുകഴ്ത്തി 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 പാടുന്നതായ സമയത്ത് നമ്മളെ കുട്ടികൾ ഇവിടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ കുറിച്ച് പറഞ്ഞതിനിക്കും റസൂലുള്ളാഹിനെ കുറിച്ച് പാടിയതിനിക്കും അവർക്ക് നാം സമ്മാനം കൊടുക്കുന്നില്ലേ? ഇതിനെ ശരിവെക്കുന്ന വിധത്തിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ അവിടുത്തെ കഴുത്തിലുണ്ടായിരുന്ന ശാലങ്ങോട്ട് ധരിപ്പിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്, അംഗീകാരം നൽകുകയാണ്. ഇങ്ങനെ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ എത്രയോ പകരിത്തിച്ചവരാണ്, റസൂലുള്ളാഹിനെ ബദഹി പറഞ്ഞവരാണ്, പാടിയവരാണ്. എന്തിനേറെ ഇന്ന് നാം നമ്മുടെ വീടുകളിൽ സംഘടിപ്പിക്കുന്നത് പോലത്തെ മൗലിദ് സദസ്സുകൾ വരെ സ്വഹാബത്ത് സംഘടിപ്പിച്ചതായാണ് ചരിത്രത്തിന്റെ കിതാബുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഹിജ്റ 600-ൽ വഫാത്തായതായ ഹാഫിളുദ്ദുന്യ രേഖപ്പെടുത്തുകയാണ് മഹാനായ അബു ദർദ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്നതായ ഹദീസ്. അവരെ പറയാണ് അന്നഹു മറ മഅ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ബൈത്തി ആമിരിൽ അൻസാരി. ആമിരുൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ പോവുകയാണ്. ആ സമയത്ത് ആമിരുൽ അൻസാരി റളിയല്ലാഹുവിന് ചെയ്യുന്ന പണി എന്താണ്? വകാന യഅലമു വഖായ വിലാദത്തിൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅബ്നാഇഹി വഅശീറതിഹി. സാധാരണ റബീഉലവലിന്റെ സമയത്ത് ഉസ്താദുമാരെ വിളിച്ച് കുടുംബക്കാരെയൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് മക്കളെയൊക്കെ ഇരുത്തിക്കൊണ്ട് ആ മങ്കൂസ് മൗലിദ് ചൊല്ലുന്നത് പോലെ ലി അബ്നാഇഹി വഖായ വിലാദത്തിൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലി അബ്നാഇഹി വഅശീറതിഹി. ആമിർ റളിയല്ലാഹു അൻഹു തന്റെ മക്കൾക്കും തന്റെ കുടുംബക്കാർക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവ സംബന്ധമായ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഹാദല്യവും ഇന്നത്തെ ദിവസമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂജാതരായത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സാധാരണ റസൂലുള്ളാഹിന്റെ പ്രസവത്തിനെ കുറിച്ചും അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ പ്രകാശത്തിനെ കുറിച്ചും ഓരോ രംഗങ്ങളെ കുറിച്ചും മാല മൗലിദുകൾ പറയുന്നത് പോലെ ആമിർ റളിയല്ലാഹുവിനെ വിവരിച്ചു കൊടുക്കുമ്പോ ഇത് പാടില്ല, ഇത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇന്നല്ലാഹ ഖദ് ഫതഹലക അബ്വാബ റഹ്മാ. ഓ ആമിറേ, എന്റെ മദ്ഹി കീർത്തനങ്ങളല്ലേ നിങ്ങളെ പറഞ്ഞുകൊണ്ടിരുന്നത്? അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ റഹ്മത്തിന്റെ വാതിലുകളും അല്ലാഹു നിങ്ങൾക്ക് തുറന്നു തരട്ടെ. വൽ മലായികത്തു കുല്ലുഹും യസ്തഗ്ഫിറൂന ലക, എല്ലാ മലായികത്തും വാനലോകത്തുള്ള മുഴുവൻ മലായികങ്ങളും ഓ ആമിരെ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടട്ടെ. ഫനജാ ആമിർ
ഹാജിറേ നിങ്ങൾ രക്ഷപ്പെട്ടു പോയി. ഇതേത് സദസ്സിലാണ്? ഹബീബിന്റെ മൗലിദ് സംഘടിപ്പിച്ചതായ സദസ്സിനെ കുറിച്ചാണ് ഹബീബ് റസൂലുള്ളാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരിവെക്കുന്നത്. എന്നിട്ട് ഹബീബ് റസൂലുള്ളാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അത്ര പറഞ്ഞു നിർത്തിയില്ല. നിങ്ങളെ സംഘടിപ്പിച്ചത് പോലത്തെ മൗലിദ് ആരാണോ സംഘടിപ്പിക്കുന്നത്, നിങ്ങൾ രക്ഷപ്പെട്ടതുപോലെ അവരും രക്ഷപ്പെട്ടു കൊള്ളട്ടെ. എന്തൊരു അംഗീകാരമാണ്! ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളുടെ മൗലിദിന്റെ സദസ്സ്, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളുടെ മദ്ഹ്, ഓരോ പ്രയാസത്തിന്റെ ഘട്ടത്തിൽ വിഷമത്തിന്റെ ഘട്ടത്തിൽ സ്വഹാബത്ത് ചൊല്ലിയത് എത്രയാണ് ചരിത്രത്തിന്റെ കിതാബുകളിൽ കാണാൻ കഴിയുന്നതാ. അതാ ഖൈബറിന്റെ ഗസ്വത്ത്, ഖൈബർ വല്ലാത്ത വിശപ്പും പട്ടിണിയും പ്രയാസങ്ങളും ദുരിതങ്ങളും നേരിട്ടതായ ഒരു യുദ്ധമായിരുന്നു. ആ സമയത്ത് യുദ്ധത്തിലൊന്ന് ആശ്വാസം കിട്ടാൻ സ്വഹാബത്ത് കണ്ട മാർഗം എന്താണ്? ഹബീബിന്റെ മദ്ഹ് പറയുക എന്നുള്ളതാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഇങ്ങനെ സ്വഹാബത്ത് പാടുകയാണ്. ചില കിതാബുകളിൽ കാണാം, വല്ലാത്ത ടേഡായ പണിയെടുക്കുന്ന സമയത്ത് ഒന്ന് അവർ ജോലിന്റെ വിഷമം ഭാരം പോകാൻ വേണ്ടിയിട്ട് ഈ പാട്ട്, ഈ ബൈത്ത് പാടുകയാണെങ്കിൽ അദ്ദേഹത്തിന് കണ്ടാവൂല, വലിയ ക്ഷീണം അനുഭവിക്കൂല. അപ്പോ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് എത്രയോ പാടിയവരാണ്. ഹന്ദക്കിന്റെ പോർഗടത്തിലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അതാ സ്വഹാബത്ത് പാടിയത് കിതാബിന്റെ താടുകൾ കാണാം, പക്ഷെ കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആ ഉമർ റളിയല്ലാഹു അൻഹു ആരായിരുന്നു? ധീരസൂര്യനായ, നീതിമാനായ, ലോകം കണ്ട ഭരണാധികാരി. അങ്ങനെയുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ഒരു ജനതയുടെ നേതാവെന്ന് വെച്ചാൽ ആ ജനതക്ക് ഏറ്റവും വലിയ സേവനം ചെയ്യുന്നവരാണ്. അല്ലാതെ കസാറിയിട്ട് കൊണ്ട് ഇരിക്കുന്നവരല്ല, ഇരുന്നു കൊണ്ട് സ്വന്തം പ്രിവിലേജ് എടുക്കുന്നവരല്ല നേതാവ്. സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ഒരു ജനതയുടെ നേതാവ് അവരിലെ ഏറ്റവും വലിയ സേവകനാണ്. അവർക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ്, അവരോടുകൂടെ ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെയുള്ള പ്രവർത്തനമായിരുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെത്. തൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ആരെങ്കിലും വിഷമങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് ഇങ്ങനെ ഊര് ചുറ്റുന്നതായ സമയത്ത് പതിരാരാത്രി ഒരു വീട്ടിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നു, അല്ലാ മുഹമ്മദിൻ സ്വല്ലാത്തുൽ ബുറാർ സ്വല്ലാ അലൈക്കൽ മുസ്തഫ فون الله يار قد كنت قواما بكي الا سحار يا ليت شعري والمنايا لا تمار هل تجمعوني وحبيبي الدار. ഇങ്ങനെ റസൂലുള്ളാഹിനെ കുറിച്ച് പതിരാരാത്രി നൂല് നെയ്തുകൊണ്ടിരിക്കുന്നതായ ഒരു വേസ്തായതായ ഉമ്മ ഇങ്ങനെ പാടുന്നത് കേൾക്കുമ്പോ മഹാനരായ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുന്നു ഫജ്റസ ഉമറു യബ്കി, ആ വീടിന്റെ ഉമ്മരപ്പുളിയിൽ വളരെ വിനയത്തോടെ ഇരുന്നു കൊണ്ട് ഉമർ റളിയല്ലാഹുന്നു കരയാൻ തുടങ്ങി. എന്നിട്ട് വല്ല വാതില് മുട്ടുകയാണ്, ആരാണെന്ന് ചോദിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുന്നുമാണെന്ന് പറഞ്ഞു. എന്താണ് ഈ രാത്രി നിങ്ങൾക്ക് ഇവിടെ എന്ന് ചോദിക്കുമ്പോ ഉമ്മ അല്പം മുമ്പ് നിങ്ങൾ പാടിയതായ ആ ബൈത്തൊന്ന് വീണ്ടും എനിക്ക് പാടിത്തരുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയുന്നത് കേൾക്കാനുള്ള ഒരു പൂതി കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന് ആ ഉമ്മാന്റെ മുമ്പിൽ ഒരു പേരെ കിടാവല പോലെ കൊഞ്ചുകയാണ്. വീണ്ടും ആ ഉമ്മ അവിടുന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അങ്ങനെ ഇങ്ങനെ പാടിക്കൊടുക്കുന്നതായ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ചോദിക്കുന്നു, ഉമ്മാ അതിലേക്കൊന്ന് എന്നെ ഒന്ന് ചേർത്ത് തരുമോ? ഉമറും
ഉമർ റളിയല്ലാഹുവിന്റെ പേരും കൂടി ഇതിലേക്ക് ആ ഉമ്മ ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ സ്വഹാബത്ത് ഹബീബ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞവരായിരുന്നു, മദ്ഹ് പാടിയവരായിരുന്നു, മദ്ഹ് സംഘടിപ്പിച്ചവരായിരുന്നു, മദ്ഹുകളെ കേൾക്കാൻ വല്ലാത്ത ആഗ്രഹം പ്രകടിപ്പിച്ചതായവരായിരുന്നു. മുഅ്മിനീങ്ങളെ, ഞങ്ങളെ പിഞ്ചോമനകളെ ഹബീബ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമ്പോ പാടുമ്പോ ചിലപ്പോ തപ്പിയേക്കാം, ചിലപ്പോ സ്റ്റോപ്പാക്കിയേക്കാം, ചിലപ്പോ നിർത്തിയേക്കാം. പക്ഷേ ആ സമയത്തൊന്നും നാമത അങ്ങോട്ട് ചിരിച്ച് കളിയാക്കുന്ന ഒരു രൂപത്തിൽ നമുക്ക് സ്റ്റേജിൽ നിന്ന് നിങ്ങളെ കാണുമ്പോ വിഷമമാകുന്നതിലെ കായി കൂടെ. കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്നേഹമായിരുന്നു. മിമ്പറിൽ ഖുത്ബ ഓതിക്കൊണ്ടിരുന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പൊയ്ഞ്ഞയിൽ വീണതായ സമയത്ത് അവിടുന്ന് എണീറ്റ് വന്നുകൊണ്ട് അവിടെ പിടിച്ചുകൊണ്ട് മിമ്പറിൽ ഇരുത്തിക്കൊണ്ട് ഖുത്ബ പൂർത്തിയാക്കി എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ആ കുട്ടികൾക്ക് നാം ആവേശം നൽകേണ്ടവരാണ്. അങ്ങനെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നാം ചെലവഴിക്കുന്ന ചെലവഴിക്കുന്നതായ ആ ചെലവുകൾ, ഞാൻ ചെലവഴിക്കുന്നതായ ചെലവുകൾ, അത് വലിയ കൊലിയുള്ള കാര്യമാണ്. അത് ഖുർആൻ അംഗീകരിച്ച കാര്യമാണ്. അതാ സൂറത്ത് തൗബയിൽ കാണാം, മുഅ്മിനൽ അഅ്റാബി ومن الاعراب സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യന്മാരാണ്. മയ്യുമ്മുന ബില്ലാഹി വല്യൗമിൽ ആഖിറ, അവർ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവരാണ്. എന്നിട്ടോ യത്തഖദുമാ യുൻഫിഖു ഖുർബാതിൻ ഇൻദല്ലാഹ്, അവർ ചെലവഴിക്കുന്നതായ കാര്യങ്ങൾ അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി അവർ ഉദ്ദേശിക്കുന്നു. അവരെല്ലാം അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പലതും ചെലവഴിക്കുകയാണ്. എന്നിട്ടോ നിർത്തിയില്ല, വയത്തഖദു മാ യുൻഫിഖു ഖുർബാതിൻ ഇൻദല്ലാഹി വസലവാതിർ റസൂൽ വസലവാതിർ റസൂൽ വമിനൽ അഅ്റാബ് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനതകള് വസലവാതിർ റസൂൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിലും അവർ ചെലവഴിക്കുന്നവരായിരുന്നു. ആ ഒരു ആയത്തിനിക്ക് ഉപോത്ബലമാകുന്ന നിലക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസും കാണാം. മിൻ അഷദ്ദിന്നാസി ഹുബ്ബൻ യകൂനു ബഅദി, എന്നോട് ഏറ്റവും സ്നേഹമുള്ളവര് ശേഷം വരുന്ന ഒരു വിഭാഗമാണ്. എന്നെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുകയും പക്ഷേ കണ്ടിരുന്നെങ്കിൽ വല്ലാത്ത ആശ വെക്കുന്നു കാണാത്തതിന്റെ പേരില് റസൂലുള്ളാഹിന്റെ പൊരുത്തം ലഭിക്കാൻ, ആ റസൂലുള്ളാഹിന്റെ നോട്ടം ലഭിക്കാൻ ബിമാലി വഅഹ്ലി, അവരുടെ സമ്പത്തും അവരുടെ പ്രസ്ഥാനവും അവരുടെ എല്ലാമെല്ലാം അവര് എനിക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന് ശപിയൂന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഹിറാ സൈറ്റിലെ നിവാസികളെ, അല്ലാഹുവിന്റെ ഹബീബിന്റെ പരിപാടിക്ക് ദിവസങ്ങളോളമായി നാമദ മീലാദ് റാലി സ്വീകരണ സദസ്സുകൾക്ക് വേണ്ടി ലക്ഷങ്ങളോളം ചെലവഴിച്ചു, ലക്ഷങ്ങളോളം അതിന് വേണ്ടി പിരിവ് നടത്തി, കഴിയുന്നവർ കഴിവിന്റെ തോതനുസരിച്ച് കൊണ്ട് സഹായിച്ചു. ഇന്നത്തെ പരിപാടി നാളത്തെ പരിപാടിക്കും അകമടിഞ്ഞ് വല്ലാത്ത സഹായിക്കുന്നു. പ്രൈസിന് 50-60,000 രൂപ പ്രൈസിന് എന്നാണ്. അതിനും ഞണ്ട് നമ്മളെ പ്രസിഡന്റ് റൗഫിച്ച, അതുപോലെ തന്നെ ബഷീർച്ച, ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതെല്ലാം എന്തിന്റെ പേരിൽ? എന്തിന്റെ പേരിൽ? വസലഫാതിർ റസൂൽ, ഖുർആൻ പറഞ്ഞ അല്ലാഹുവിന്റെ ഹബീബിന്റെ മദ്ഹിന്റെ പേരിൽ. മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പറഞ്ഞത് കേട്ടില്ലേ, ഹുബ്ബിബൈ ലയമിൻ ദുനിയാകും സലാം, ദുനിയാവിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂന്ന് കാര്യമാണ്. ഒന്നെന്താണ്? തങ്ങളുടെ മുഖത്തിലേക്ക് നോക്കുക എന്നുള്ളത്. വൽ ജുലൂസ ബൈന യദൈക യാ റസൂലല്ലാഹ്,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഇരിക്കുക എന്നുള്ളത് എന്നും ഹദറിലും സഫറിലും റസൂലുള്ളാന്റെ സാമീപ്യം ഉണ്ടാവുക എന്നുള്ളത് മൂന്നാമത്തെ കാര്യം പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വയുംഫാഖു മാലീ അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ സമ്പത്ത് മുഴുവൻ അല്ലാഹുവിന്റെ ഹബീബിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളത് ഇത്രയാണ് ചെലവഴിച്ചത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്ത്യപ്രവാചകനാണെന്ന് ബോധ്യപ്പെടുകയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദറിൽ വന്നുകൊണ്ട് ഒന്നാമതായി ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ 160,000 ദിർഹമ 160,000 പവണ് സ്വർണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അത്ര സ്വർണം മുഴുവനും അല്ലാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ചു, അല്ലാഹുവിന്റെ ഹബീബിന് വേണ്ടി ചെലവഴിച്ചു. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞില്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സമ്പത്ത് ഞാൻ എന്റെ സമ്പത്ത് പോലെ പെരുമാറിയിരുന്നു, അത്രയും സമ്പത്ത് മുഴുവനും അല്ലാഹുവിന്റെ ഹബീബിനിക്ക്. ഞങ്ങൾക്ക് പ്രചോദനമാണ്, ഇറാസൈറ്റിലെ യുവാക്കൾക്ക്, ഇവിടുത്തെ ജനങ്ങൾക്ക്. റമദാനിൽ ഇപ്പൊ നോമ്പു തുറപ്പിക്കാനായിരിക്കും വലിയ ചെലവ് വരുന്നില്ല, ഇട വരുന്നില്ല. പക്ഷെ വലിയ ചെലവ് എന്തിനിക്ക്? എന്തിനിക്ക്? ഈ മീലാദ് കൊണ്ടാടാ, ഇത് നമ്മുടെ ഭാഗ്യമാണ്. എത്രയോ 1500 പേർക്ക് ഭക്ഷണം കൊടുത്ത് ചെറിയ കാര്യം ഞാൻ നടക്കുത്തില്ല. നമ്മുടെ യുവാക്കൾ ഇന്നും ഇത് നമ്മളെ റോഫിച്ച മരിച്ചോ ഉമ്മ ബാപ്പ റസൂലുള്ളാഹിന്റെ പേരിലേക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതും ഉപരല്ലേ മൗലൂദ്. ഇങ്ങനെ വയുംഫാഖു മാലീ അലാ റസൂലില്ലാ, ഈ ഈമാൻ ആര് കാണിച്ചതാണ്? ഹാനനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് ആ 160,000 പവണ സ്വർണ്ണത്തിൽ മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് 5,000 സ്വർണം മാത്രമാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കയ്യിലുണ്ടായിരുന്നത്. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബിനിക്ക് വേണ്ടി ചെലവഴിച്ച് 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 8 ദിർഹം 8 പവന് മാത്രം കാണുമ്പോ ഭാര്യ പറയുന്നു, മകളെ പ്രസവിക്കാനായി പ്രസവത്തിന് വേണ്ടി എന്തെങ്കിലും നീക്കി വെക്കുകയെന്ന് പറയുമ്പോ ആ 8 ദിർഹം ഭാര്യയുടെ കയ്യിൽ കൊടുക്കുന്നു. പക്ഷേ അല്പം കഴിയുമ്പോ ഏതോ ഒരു പള്ളി വികസനത്തിനൊക്കെ വേണ്ടിയിട്ട് സമ്പത്ത് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരൂപിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ആ 8 പവൻ സ്വന്തം മകളുടെ പ്രസവ ചെലവിന് വേണ്ടി വെച്ചതായ സമ്പത്ത് അല്ലാഹുവിന്റെ ഹബീബ് പിരിവു നടത്തുകയല്ലേ പള്ളിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതും ഞങ്ങൾക്ക് പ്രചോദനമാണ്. പള്ളിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കുമ്പോ നല്ല നിലക്ക് നാം സഹകരിക്കണം, സഹായിക്കണം, പ്രവർത്തിക്കണം എന്നതിനും തെളിവാണ്. സുബ്ഹാനല്ലാഹ്. ആ 8 പവനും മകള് പ്രസവിക്കാൻ വീട്ടിലേക്ക് വരികയാണെന്നൊന്നും ചിന്തിച്ചില്ല, എടുത്തു കൊണ്ടുപോയി അല്ലാഹുവിന്റെ ഹബീബിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളത് അത് വലിയ ഒരു പുണ്യമുള്ള ആഖിറത്തിൽ വലിയ അമലു തൂ ആഖിറത്തിൽ വലിയ ബീദാത്തുലാസിൽ വലിയ ഭാരം തൂങ്ങുന്ന അമലായിരിക്കും. അന്നിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ സംഭാവനകളും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. وآخر دعوانا അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രത്യേകം കുട്ടികളുടെ പഠനത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഹിഫ്ളിന്റെ കാര്യത്തിൽ വളരെ ബാക്കോട്ടാണ് കുട്ടികൾ. അതായത് ഉസ്താദമാരെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല, നമ്മളുടെ മദ്രസന്റെ തുടക്കത്തിലും മറ്റുമൊക്കെ കുട്ടികൾക്ക് വേണ്ടുന്ന ദിക്കറുകൾ, ഖുർആനുകൾ, ഹിഫ്ളാക്കേണ്ട കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷെ എന്താക്കണം, അത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവന്നെങ്കിലേ അത് കുട്ടികളിൽ ഉണ്ടാവത്തില്ല. തണ്ടാശ്ശേരി പോകുമ്പോൾ ദിക്കറ ചൊല്ലാ മോനെ, അല്ലെങ്കിൽ ഇത് വാഹനത്തിന് പോകുമ്പോ ഇപ്പത്തെ ആക്സിഡന്റ് വധി വർദ്ധിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ഒരു കിടാവനുള്ള മോനെ നീ ദിക്കറ ചെല്ല പറയുന്ന മുമ്പക്ക് വണ്ടിയിൽ കയറുമ്പോ ദിക്കറ ചെല്ല. നമ്മ വണ്ടിയുടെ അടുത്ത് ഓണെ കൊണ്ടുവന്നില്ല, കിടാക്കള വണ്ടിയുടെ കൊണ്ടുവന്നു. അപ്പൊ ഇതിൽ നമ്മ എന്താക്കണം? ഇങ്ങനെ പോലെ ചെല്ലു കൂടി കിടാ ഇതാക്കണം. അങ്ങനല്ല കിടാക്ക ചെറുപ്പ ചെറുപ്രായത്തിൽ പഠിക്കുക എന്നുള്ളത് കല്ല് കൊത്തി വെച്ച് പോലെ അത് മാഞ്ഞു പോവാനാണ്. അപ്പൊ ആ ഒരു ചെറുപ്രായത്തിൽ എന്തെല്ലാം പഠിക്കാനുണ്ട് അതെല്ലാം കുട്ടികൾക്ക് പഠിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. അത് തർത്തീബായിട്ട് സമയമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ്
ഇന്ന് കുട്ടികളുടെ പെരുമാട് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ തർത്തീവായിട്ട് തുടക്കം മുതൽ നമുക്ക് ആരോടെല്ലാം ബാധ്യതകൾ എന്നുള്ളത് കറക്റ്റ് നമ്പർ പോയിന്റ് പോയിന്റ് ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ഇവിടെ പറഞ്ഞു വെച്ച് അതിന്റെ പൂർത്തീകരണം ഒരു പാരന്റ്സ് മീറ്റിംഗ് വിളിച്ച് നമുക്ക് ഇവിടെ പറയാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ಮಕ್ಕಳ ಕಾರ್ಯಕ್ರಮಗಳು ಇದೀಗ ಆರಂಭಿಸಲಾಗುವುದು. ಮೊದಲನೇದಾಗಿ ಕಿರಾತ್ ಅವತರಣಕ್ಕಾಗಿ ಮೊಹಮ್ಮದ್ ಹಿಶಾಮನ್ನು ಆಹ್ವಾನಿಸುತ್ತೇವೆ. بسم الله الرحمن الرحيم الرحمن علم القرآن خلق الإنسان علمه البيان الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها للأنام. السلام عليكم. അനന്തകോടി മാലാഖമാരും താരകങ്ങളും ആകാശമേലാപ്പിൽ പാറിപ്പറിക്കുന്ന പക്ഷികളും അനന്ത വിശാല ഭൂമികയിൽ ഇഴജന്തുക്കൾ മുതൽ ജീവ നിർജീവ അഖില വസ്തുക്കളും ആഴിയിൽ നീന്തി തുടിക്കുന്ന ചെറു മത്സ്യങ്ങൾ വരെ അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സലാത്തും സലാമും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനികളെ, ഇവിടെ ഇടക്കിടക്ക് ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ആക്കുന്നത് നമുക്കൊരു പ്രിവിലേജ് കിട്ടാൻ വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വലാത്തും കൂടി ഒന്നുണ്ടാവട്ടെ എന്ന നിലക്കാണ്. അപ്പോൾ കഴിയുന്നത്തെ വിധത്തിൽ ഇൻഷാല്ലാ നമുക്ക് ശേഷം ചെറിയൊരു ബൈത്ത് പാടിയോ മറ്റോ പ്രാർത്ഥിക്കാനുണ്ട്. അതിനു മുമ്പ് അല്പം സ്വലാത്തും വെച്ചിട്ട് നമുക്ക് പ്രാർത്ഥിച്ചാൽ പ്രത്യേകം ദുആക്ക് ഉത്തരം കിട്ടുമല്ലോ. ഇപ്പൊ കഴിയുന്നത്ര എല്ലാവരും ആ ഒരു സദസ്സിന്റെ അദബ് പാലിച്ച് കഴിയുന്നത്ര സ്വലാത്ത് ചൊല്ലുക മെല്ലെ മനസ്സിൽ. നെക്സ്റ്റ് ജൂനിയർ വിഭാഗത്തിന്റെ കഥ അവതരണങ്ങൾ നടക്കാൻ പോവുകയാണ്. കോഡ് ലെറ്റർ ശ്രദ്ധിക്കുക. ആദ്യമായി എച്ച് കോഡ് ലെറ്റർ എച്ച്. അഫാം കൂട്ടുകാരെ, ഞാൻ ഒരു കൊച്ചു കഥ പറയാം. നല്ല രസമുള്ള കഥയാണ്. ഒരിക്കൽ സീനബ എന്ന ഋഷി മുത്തു നിവിധങ്ങൾക്ക് കുറിച്ച് ആട്ടഴിച്ച് കൊണ്ടുവച്ചു. അത് സമ്മാനം കൊടുത്തതാണ്. നബിയും സഹാബാക്കും വളരെ സന്തോഷത്തോടെ അത് കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് നൈവിധം ആരും ഭക്ഷിക്കരുത്, എല്ലാവരും കൈ കല്ലിയർത്ത് കൈത്തിൽ വിഷം കല്ലെന്ന് പറഞ്ഞു.
എല്ലാവരും അത്ഭുതപ്പെട്ടു. തങ്ങൾ ആ പെൺകുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. അവൾ വന്നപ്പോൾ തങ്ങൾ ചോദിച്ചു, നീ ഏത് വിഷം കലർത്തിയിട്ടുണ്ട്? അവൾ മറുപടി പറഞ്ഞു. തങ്ങൾ വീണ്ടും ചോദിച്ചു, താങ്കൾ യഥാർത്ഥ പ്രവചനം താങ്കൾക്കും ശമലത്ത് അറിയും. അതിനെ പശിക്കണ്ണാൻ അവൾ കുസ്തില്ലാതെ പറഞ്ഞു, ശരി ഈരച്ചെ കഷ്ണം എന്നോട് പറഞ്ഞ വിഷമല്ലത് അറിയും. അതുകൊണ്ട് നീ പോയിക്കോ. തങ്ങൾ അവൾക്ക് മാപ്പ കൊടുത്ത് പറഞ്ഞോ, പ്രിയ സുഹൃത്തുക്കളെ, എന്നാൽ സജിച്ചല്ലോ സല്ലാമുടെ സ്വഭാവം എങ്ങനുണ്ട്? തങ്ങളെ കൊല്ലാൻ ശ്രമിച്ച ആൾക്ക് അപ്പോൾ തന്നെ മാപ്പ കൊടുത്തല്ലേ? നമ്മളും അത്യത്തുള്ള സ്വഭാവ കാരണം ഇതോടുകൂടി കഥ അവസാനിച്ചല്ലോ എന്ന സേന പോട്ട സ്ഥലം. Thank you very much. Quote letter T. Quote letter T. Suhaib. Assalamu alaikum. പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനൊരു കൊച്ചു കഥ പറയാം. നബിയും സഹാബാക്കളും ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചിട്ട് വയറു നിറയുന്നില്ല നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് ഒറ്റക്കാണോ അല്ല കൂട്ടമായിട്ടാണോ? അവർ ഒറ്റക്കാണെന്ന് അവർ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് ഒറ്റക്കാണോ അല്ല കൂട്ടമായിട്ടാണോ? അവർ ഒറ്റക്കാണെന്ന് അവർ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അവരോട് പറഞ്ഞു, നിങ്ങൾ കൂട്ടമായിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നോക്കൂ, വയറു നിറയും, വിശപ്പ് മാറും. അതുമാത്ര പോരാ, ബിസ്മിയും ചൊല്ലണം, എങ്കിലും ബറക്കത്തും ഉണ്ടാകും. അവർ സന്തോഷമായി, ഞങ്ങളും ഭക്ഷണം കഴിക്കാനിരിക്കുന്നു കൂട്ടമായിട്ടാണ്. ഞാൻ കഥ നിർത്തി. അസ്സലാമു അലൈക്കും. കോഡ് ലെറ്റർ ക്യു. അടുത്തത് ഇ. ഇപ്പൊ കോഡ് ലെറ്റർ ക്യു. മലിനമായ മാനവ മനസ്സിനെ മാധുര്യമൂറുന്ന മലർവാടിയാക്കിയ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കു ഇരിക്കുന്ന സദസ്സിലെ ഒരാൾ കടന്നു നബിയുടെ മുട്ടോട് മുട്ട് ചേർത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഈമാൻകാരനെ കുറിച്ച് പറഞ്ഞു തരാൻ പറഞ്ഞു. ഈമാൻ ഇസ്ലാംകാരൻ അഞ്ചാണ്. ഒന്ന് സാദത്ത് കണ്മ, രണ്ട് അഞ്ചിന് നിസ്കാരം നിരന്തൽ, മൂന്ന് സക്കാത്ത് കൊടുക്കൽ, നാല് റമദാൻ മാസം നോമ്പ് നോക്കൽ, അഞ്ച് കഅബയിൽ ഹജ്ജ് ചെയ്യും. അതിനെ വളരെ സന്തോഷമായ അദ്ദേഹം ഈമാൻകാരനെ കുറിച്ച് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാൻകാരനെ പഠിപ്പിച്ചു കൊടുത്തു. ഈമാൻകാരൻ ആരാണ്? ഒന്ന് അല്ലാഹുവിനെ വിശ്വസിക്കുക, രണ്ട് മലക്കുകളെ വിശ്വസിക്കുക, മൂന്ന് കിതാബുകൾ വിശ്വസിക്കുക, നാല് അമ്പിയ മുസ്ലിങ്ങളെ കൊണ്ട് വിശ്വസിക്കുക, അഞ്ച് അവസാന നാൾ കൊണ്ട് വിശ്വസിക്കുക, ആറ് നന്മയത്തിന്മേല കാലം എന്ന് വിശ്വസിക്കുക. അതികേറ്റ അദ്ദേഹം സന്തോഷത്തോടെ മടങ്ങി. ഇത്രയും പറഞ്ഞു എന്റെ കഥ നിർത്തും. അസ്സലാമു അലൈക്കും. വിശ്വാസത്തിന്റെ, വിജ്ഞാനത്തിന്റെ, വിനയത്തിന്റെ വിജയ വിളംബരം മുഴുക്കിയ വിപ്ലവത്തിന്റെ വീര ത്വഹ ത്വഹ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ഇ. അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, നാട്ടുകാരെ,
നമസ്കാരം. അസ്സലാമു അലൈക്കും. ഞാൻ ഒരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളും ഒരു സദസ്സിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ആ വസീ ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്ന്. അത് കണ്ട് സ്വഹാബാക്കൾ ചോദിച്ചു, എന്തിനാണ് നബിയെ എഴുന്നേറ്റ് നിന്നത്? അതൊരു ജൂതന്റെ മയ്യത്തല്ലേ? മനുഷ്യകുലത്തിലെ വിസകലിക്കുന്ന മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ ജീവികളെ ബഹുമാനിക്കണം, ആദരിക്കണം. അതുകൊണ്ട് നാം ബഹുമാനിക്കുന്നവരെ ബഹുമാനിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഞാൻ കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. യത്തീമുകൾക്ക് അറിവും അന്നവും ജീവിത വഴികളും ഒരുക്കി സംരക്ഷണം ഏറ്റെടുത്തവൻ എന്നോടൊപ്പം സ്വർഗത്തിലാണെന്ന തിരുവചനം വിശ്വാസികൾക്ക് എന്നും കുളിർമയാണ്. മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ജെ. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വാബികൾ ഓരോ സദസ്സിലേക്കും ഓരോ യാചകൻ കടന്നുവന്ന് മുത്തു നബി അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എങ്ങനെ യാചിക്കുന്നു? നിങ്ങൾ വീട്ടിൽ പോകുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, എന്തെങ്കിലും ഉണ്ടാവല്ലോ. എന്റെ അടുത്തൊരു പുതപ്പ് വെള്ളിപ്പാത്രം ഉണ്ട്, അതിനെ കൊണ്ടുപോ. യാചകൻ വീട്ടിൽ പോയി. പുതപ്പ് വെള്ളി പാത്രം നബി തങ്ങളടുത്തേക്ക് കൊണ്ടുവന്നു. നബി ശിഷ്യരെ ചോദിച്ചു, ആരാണ് വിലക്ക് വാങ്ങാൻ തയ്യാറുള്ളവർ? അങ്ങനെ ഓരോ സ്വാബി കയ്യേറ്റി രണ്ട് ദിർഹം വാങ്ങാൻ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ദിർഹം അദ്ദേഹം കൊടുത്തു. സന്തോഷത്തോടെ യാചകൻ വീട്ടിൽ പുറപ്പെട്ടു. എന്റെ കലരത്തുന്നു. അധർമ്മ സഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപിടിച്ചാനയിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ വി. ഷയാൻ. അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഉസ്താദ്മാർ, നാട്ടുകാരെ, കൂട്ടുകാരെ, ഞാൻ ഒരു കൊച്ചു കഥ പറയാം. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോട്ടത്തിലെ ചെന്നായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു ഒട്ടകം മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു കരയാൻ തുടങ്ങി. ആ സാർമുഖത്തിന്റെ സമീപത്തെത്ത് അതിന്റെ തലോട് ചെവിക്ക് പിന്നിലായി തടവി ആ ഒട്ടകം കരച്ചാൽ നിർത്തി. അതിനെന്തോ പറയാനുണ്ടായിരുന്നു. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെവി അതിന്റെ ചുണ്ടടുപ്പിച്ചു അതിന്റെ പരാതി കേട്ടു. നിങ്ങൾ ഇതിനെ പട്ടിണിക്കിടുന്നു, അമിതമായി ജോലി ചെയ്യിക്കുന്നു. തല താഴ്ത്തി മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു, ഈ ഒട്ടകത്തെ നിങ്ങൾക്ക് അല്ലാഹു തആല ഭയപ്പെടണം എന്ന് പറഞ്ഞു എന്റെ കൊച്ചു കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. മാനവയുഗത്തിന് ശാന്തി ദൂതുമായി റബീഇന്റെ പൊന്നമ്പിളിക്കീർ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമാവുമ്പോൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും മർഹബ ഗീതത്തിന്റെ മാറ്ററികൾ ഉയർന്നു കേൾക്കുകയായി. മർഹബൻ അഹ്ലം വസഹല ഇലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ഐ. അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, നാട്ടുകാരെ, ഞാനൊരു കൊച്ചു കഥ പറയാം. മഹാനായ റബിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ എഴുന്നേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ വെള്ളം എടുത്തു കൊടുത്തുമായിരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ പോയി വിശ്രമിക്കാൻ പറഞ്ഞു. പക്ഷേ അയാൾക്ക് ഉറക്കം വന്നില്ല. രാത്രി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തു വന്നു.
പറഞ്ഞു റബിയത്തെ നിനക്ക് എന്ത് വേണം ചോദിച്ചു കിട്ടിയവസരം ഉപയോഗപ്പെടുത്തി നബിയെ എനിക്ക് സ്വർഗത്തെ നബി തങ്ങളോട് ചങ്ങാതിയായി നിൽക്കാൻ അവസരം തരുമോ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത് തന്നെ വേണം അതേ എന്ന് മറുപടി പറഞ്ഞു എന്നാൽ നീ സുജൂദുകൾ വർദ്ധിപ്പിച്ച് എന്റെ ശരീരത്തിന് വേണ്ടിയാണ് എന്നെ സഹായിക്കുക ഇത്ര പറഞ്ഞ എന്റെ കഥ നിർത്തുന്നു അസ്സലാമു അലൈക്കും ജഗത്ത് കണ്ട അത്യുന്നതരോ മഹോന്നതരോ ആദാ വിശ്വപ്രവാദി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളരോര ബഗെ തിരിതിരബേക്കാതുത് പ്രതിയൊപ്പ മുസ്ലിമന ಪ್ರತಿಯೊಬ್ಬ ಮುಸ್ಲಿಮನ ಮೇಲಿರುವ ಬಾಧ್ಯತೆಯಾಗಿದೆ ಸತ್ಯದೆಡೆಗೂ ಒಳಿತಿನೆಡೆಗೂ ಮಾರ್ಗದರ್ಶನ ನೀಡಲು ಸೃಷ್ಟಿಕರ್ತನು ಕಲುವಿಸಿದ ಅಂತ್ಯಪ್ರವಾದಿಯಾಗಿದ್ದಾರೆ ಪ್ರವಾದಿ ಮೊಹಮ್ಮದ್ ಮುಸ್ತಫ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮ ನೆಕ್ಸ್ಟ್ ಸೀನಿಯರ್ ವಿಭಾಗತಿಂದೆ ಸಿಂಗಲ್ ಗಾನಂ ಸೀನಿಯರ್ ವಿಭಾಗತಿಂದೆ ಕನ್ನಡ ಸಿಂಗಲ್ ಗಾನಂ ಆದ್ಯಮಾಯಿ ಕೋಡ್ ಲೆಟರ್ ಎಂ അസ്സലാമു അലൈക്കും ഉമ്മനിമ്മ സനിയ കരയിയ റസൂൽ പ്രതിദിനവും കായുത്തിരുവേ യാ റസൂൽ പാപമാടിരുവ മനുജനാനോ യാ റസൂൽ പാപി മനസ്സിന മാത്തു കേളി യാ റസൂൽ എഷ്ടു ദിനവും കലതു ഓതൊരെ കായുവേ നബിയെ നിമ്മ കനസു എന്തു നാ കാണുവേ ಒಮ್ಮೆ ನಿಮ್ಮ ಸನಿಹಗರಿ ಯಾರಸೂಲ್ ಪ್ರತಿದಿನವೂ ಕಾಯುತ್ತಿರುವೆ ಯಾರಸೂಲ್ ಪಾಪ ಮಾಡಿರುವ ಮನುಜ ನಾನು ಯಾರಸೂಲ್ ಪಾಪಿ ಮನಸ್ಸಿನ ಮಾತು ಕೇಳಿ ಯಾರಸೂಲ್ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ആഘോഷ ആഘോഷങ്ങളിൽ അന്തസ്സും അഭിമാനവും എന്ന പേരിൽ രുചിക്കൂട്ടുകൾ വാരി വിതറി പട്ടിണി പാവങ്ങളെ മറന്ന് ആർഭാടം തീർക്കുമ്പോൾ അമിതമായി ചെലവടിക്കുന്നവനും അയൽവാസികളുടെ പട്ടിണി കാണാതെ പോകുന്നവനും നമ്മിൽ പെട്ടവനല്ല എന്ന തിരുവചനം വിശ്വാസികൾക്ക് എന്നും പാഠമാണ് മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കോഡ് ലെറ്റർ ആർ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ಪ್ರೇಮ ಹೇಳು ಸಮಯಗಳೆಲ್ಲ ತಮ್ಮ ನೆನಪು ಬರುತ್ತಿದೆಯಲ್ಲ ಸದಾ ಪ್ರೀತಿ ಅಂದತೆಯಲ್ಲ ನಬಿಯ ಸುಖವ ಕೇಳಿದೆನಲ್ಲ ಏನು ಸಿಗದ ಪಾಪಿ ನಾನಾದೆನು ಎಂದು ತಾವು ಬರೆದ ದಾರಿ ನಾ ಸೇರಿದೆ ಎಂದು ಇನ್ನು ನಬಿಯ ವದನವ ಕಂಡಿಲ್ಲ ಆದಿಮನದಿ ಆಸೆಗೆ ಕೊನೆ ಇಲ್ಲ ಆಮದಿನ ಬಯಸಿದ ಪ್ರತಿಯಲ್ಲ ಪ್ರೇಮ ಮನದಿ ಅಲೆದಾಡಿದನಲ್ಲ ಮನದ ನೋವ ಬಿಡಿಸಲೋ ಸಮಯ ಎಂದು ಬಂದಿದೆ ಪ್ರೇಮ ಎಂಬ ಕವಚದಲ್ಲೇ ರಕ್ಷೆಯಾಗಿ ನಿಂತಿದೆ ಅಲೆದಿದೆ ಕಲೆದಿದೆ ಜೀವ ನುಡಿದಿದೆ ಆತ್ಮೀಯ ಪಾದ ತಲುಪಿತೆ ಇಂದ್ರದ ಕಾವ್ಯವ ಪ್ರೇಮ ಶಂಕರವ ಏನು ಸಿಗದ ಪಾಪಿ ನಾನಾದೆನು ಎಂದು ತಾವು ಬರೆದ ದಾರಿ ನಾ ಸೇರಿದೆ ಎಂದು ಅಸ್ಸಲಾಮು ಅಲೈಕುಂ മാലമൗലിദുകളെ സിർക്കൻ വാറോലുകളാക്കി പ്രവാചക പ്രേമികളെ മുസ്ലികളാക്കി വാടക വായാടികളെ കൊണ്ട് നിലനിൽപ്പ് തേടുന്ന വഹാബികൾക്ക് മുസ്ലിം മനസ്സിൽ ഇടമില്ലെന്നുറക്കെ പ്രഖ്യാപിച്ച് മാലമോരുതുകൾ ചൊല്ലിയും അത് കീർത്തിച്ചും കുഞ്ഞിളം പ്രായത്തിലെ പിഞ്ചോമനകൾ മുതൽ സ്നേഹരണീയരായ കാരണവന്മാർ വരെ അണിനിരക്കുന്നതായ മധുകീർത്തന സദസ് സജീവമാവുകയാണ് മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കോഡ് ലെറ്റർ എക്സ്
അസ്സലാമു അലൈക്കും. ഇഷ്കിനഹുവേ തമ്മനു നെനദു രചിസുവേനാണു പ്രണയത ഗീതേ. ഇഷ്കിനഹുവേ തമ്മനു നെനദു രചിസുവേനാണു പ്രണയത ഗീതേ. തായിഫ് നാടു കല്ല സദാഗ നോവ് താലദി രക്ത ചിമ്മിത്തു നിശ്ചലവാദ കല്ലുകളു നബിയവരല്ലി സലാമേലിത്തു. വിരഹദ ഹൊത്തള്ളു ഉമ്മതിയാനെന്നതു കണ്ണീര സുരസി അകലിതരോ. ഇഷ്കിനഹുവേ തമ്മനു നെനദു രചിസുവേനാണു പ്രണയത ഗീതെ. ഇഷ്കിനഹുവേ തമ്മനു നെനദു രചിസുവേനാണു പ്രണയത ഗീതെ. ഫലസ്തീനിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും എന്ന് വേണ്ട, എവിടെയും മനുഷ്യന്റെ ചുടുചോര ചീന്തിയും അവന്റെ കുപ്പായം വലിച്ചു കീറിയും കുഞ്ഞുങ്ങളെപ്പോലും അതിക്രൂരമായി കൊന്നെടുക്കുന്ന മനസ്സിൽ തീർത്താൽ തീരാത്ത കൂടിപ്പകയുമായി മനുഷ്യർ പഴയ ഇരുണ്ടയുഗം അഥവാ ഡാർക്ക് ഏജിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാനവരക്ഷക്കും ഭൂമിയിലെ സമാധാനത്തിലും ഒരേ ഒരു പരിഹാരം അവരുടെ ചര്യയാണോ ആ മഹാവ്യക്തിത്വത്തിനുടമയായ അസറഫുൽ ഹൽക്ക് ത്വാഹാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ വന്നു ചേരൂ, അണിചേരൂ, കൈക്കോർക്ക് പാടാം നമുക്കൊന്നിച്ച് പ്രവാചക പ്രകീർത്തിനങ്ങൾ മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോട്ട് ലെറ്റർ യെസ്. റബിയാഗി പ്രഭാദ പ്രഭുവേ പൈഗംബരാതാ നബിയേ പരിപൂർണരേ പ്രിയ നിധിയേ പൈഗംബരാതാ നബിയേ ജഗജീവ ഉസിരിന്ദ മേലേ നനഗെന്തു പ്രിയരാദ നബിയേ. ತಾಯಿ ತಂದೆಗೂ ಮೇಲೂ ನನಗವರಲ್ಲಿ ಒಲವು ಇಡೀ ಭೂಲೋಕದ ಗುರು ಕಾಪ್ತಿಂ ನೆಬಿತಾ ಕರುಣೆಯ ದೀಪ್ತಿ ಉನ್ನತ ಪುಣ್ಯ ವ್ಯಕ್ತಿ ಅವರೇ ನನ್ನ ಶಕ್ತಿ. ಓ ಮುಹಮ್ಮದಿ ನಬಿ ಮುಹಮ್ಮದಿ ನಬಿ ರವಿಯಾಗಿ ಪ್ರಭು ಆದ ಪ್ರಭುವೇ ಪೈಗಂಬರ ನಬಿಯೇ ಪರಿಪೂರ್ಣರೇ ಪ್ರಿಯ ನಿಧಿಯೇ ಪೈಗಂಬರ ನಬಿಯೇ ಜಗಜೀವ ಉಸಿರಿಂದ ಮೇಲೆ ನನಗೆಂದು ಪ್ರಿಯರಾದ ನಬಿಯೇ ಆದರ್ಶ ಪುರುಷ ದಾರಿ ಪವಿತ್ರ ಸಂದೇಶ ಸತ್ಯ ಪ್ರವಾಚಕರೇ ಆಶಿಂ ವಂಶ ಕುಡಿಯುವ ದೂತ ಭೂಮಿ ಆಕಾಶಕ್ಕೆ ನಾಯಕರೇ ಆದರ್ಶ ಪುರುಷ ದಾರಿ ಪವಿತ್ರ ಸಂದೇಶ ಸತ್ಯ ಪ್ರವಾಚಕರೇ ಭೂಮಿ ಆಕಾಶಕ್ಕೆ ನಾಯಕರೇ ನಾನವರ ಅನಿಯಾಯಿ ಪ್ರೇಮಿ ಆದೂತನ ಅಭಿಮಾನಿ ನಾನವರ ಅನಿಯಾಯಿ ಪ್ರೇಮಿ ಆದೂತನ ಅಭಿಮಾನಿ ರವಿಯಾಗಿ ಪ್ರಭು ಆದ ಪ್ರಭುವೇ ಪೈಗಂಬರ ನಬಿಯೇ ಪರಿಪೂರ್ಣರೇ ಪ್ರಿಯ ನಿಧಿಯೇ ಪೈಗಂಬರ ನಬಿಯೇ ಜಗಜೀವ ಉಸಿರಿಂದ ಮೇಲೆ ನನಗೆಂದು ಪ್ರಿಯರಾದ ನಬಿಯೇ. ಅಸ್ಸಲಾಮ್. ಪುಣ್ಯ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರನ್ನು ಅತ್ಯಂತ ಹೆಚ್ಚು ಪ್ರೀತಿಸದ ಒಬ್ಬ ವ್ಯಕ್ತಿಯ ಈಮಾನ್ ಪರಿಪೂರ್ಣವಾಗದು. ನೀವು ನಿಮ್ಮ ಮಾತಾಪಿತರಿಗಿಂತಲೂ
ನಿಮ್ಮ ಕರುಳ ಕುಡಿಗಳಿಗಿಂತಲೂ ನನ್ನನ್ನು ಹೆಚ್ಚಾಗಿ ಪ್ರೀತಿಸದಿ, ನಿಮ್ಮ ಈಮಾನ್ ಪರಿಪೂರ್ಣವಾಗದು ಎಂಬುದು ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ನುಡಿಯಾಗಿದೆ. ಈಮಾನಿನ ಪರಿಪೂರ್ಣತೆಗಿರುವ ನಿಬಂಧನೆಯಾಗಿದೆ. ಮತ್ತು ನಬಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮ ತಂಗಳನ್ನು ಸ್ವಂತ ಮಕ್ಕಳ ಕಾಳು ಮಡದಿಯೇ ಕಾಳು ಪ್ರೀತಿಸಬೇಕು. ಅಲ್ಲಾಹು ತೌಫೀಕ್ ನೀಡಲಿ. ನೆಕ್ಸ್ಟ್ ಜೂನಿಯರ್ ವಿಭಾಗತ್ತಿಂಡೆ ಮಲಯಾಳ ಗ್ರೂಪ್ ಸಾಂಗ್. ಜೂನಿಯರ್ ವಿಭಾಗತ್ತಿಂಡೆ ಮಲಯಾಳ ഗ്രൂപ്പ് സോങ് ആദ്യമായി കോഡ് ലെറ്റർ ക്യു ആൻഡ് കെ. അസ്സലാമു അലൈക്കും. ബറം മിസ്കിന്റെ മണം അമ്പിലി പോലുള്ള മണം അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ് എന്റെ ഹബീബ് അമ്പിന്റെ മണം അമ്പിലി പോലുള്ള മണം അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ് എന്റെ ഹബീബ് തിങ്കളായി ഉച്ചവരെ തിങ്കളായി പറന്നവരെ തങ്ക ശോഭനി തന്ന ഹബീബ് തന്ന ഹബീബ് അമ്പരമിസ്കിന്റെ മനം അമ്പിനി പോലുള്ള മനം അമ്പവന്റെ ഇഷ്ടരണം എന്റെ ഹബീബ് എന്റെ ഹബീബ് തിങ്കളായി തലോടിയതും അമ്പരമിസ്കിന്റെ മനം അമ്പിനി പോലുള്ള മനം അമ്പവന്റെ ഇഷ്ടനം എന്റെ ഹബീബ് എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും. ഭൗതികതയുടെ അതിപ്രസരം കൊണ്ട് ജീവിത ലക്ഷ്യം മറന്നുപോയ ആധുനികർക്ക് അങ്ങകലെ മദീന മണ്ണിൽ അന്തിയിറങ്ങുന്ന അട്ടൽ നബിയുടെ അനുഗ്രഹ ജീവിതത്തിൽ അഭയമുണ്ടെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ മധു കീർത്തന സദസ്സ സജീവമാവുകയാണ്. ആശീർവദിച്ചാലും ആനന്ദിച്ചാലും മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ഡി ആൻഡ് ഒ. D and O, Rifat and Munawar. Islam Karan Anjali Anjom Aryal Farlalli Kalima Shahadap ഒന്നല്ലേ രണ്ടോ അഞ്ച് ശലാത്തല്ലേ മൂന്നോ പഞ്ഞ സകാത്തല്ലേ നാലോ റമണന്നോ ബല്ലേ അഞ്ചാമത്തേത് അജ്ജല്ലേ അഞ്ചും തീരെ മറക്കല്ലേ. അസ്സലാമു അലൈക്കും. പ്രപഞ്ചത്തിനാകെ അനുഗ്രഹമായി ഉദയം ചെയ്ത പ്രവാചക പ്രഭു മുഹമ്മദ് അൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ഉൾക്കൊള്ളുന്ന പുണ്യ റബീഹിന്റെ പൊൻകിണരങ്ങൾ ഇതാ സമാഗതമായിരിക്കുന്നു. മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ഇ ആൻഡ് ടി. ഇ ആൻഡ് ടി ഓൺ ദ സ്റ്റേജ്. അസ്സലാമു അലൈക്കും. വർണ്ണനയിൽ തേരുകയില്ല എന്റെ ഹബീബിൻ ചരിതം യാതനകൾ തീനിന്നായി ജയിച്ച റസൂലും മഹത്വം വേദനകൾ
അറബുകളില്ലാത്തൊരു കാലം ആദവൻ തന്നൊരു പൂക്കാലം മരുമക്കത്തൊരു പൊൺകുടിലിൽ കുറൈശ് കുടുംബത്തിൻ ശഹലം അലിവു തെളിഞ്ഞൊരു ഹൃദയതലം ഇളിമയിലും വാചാലം പെരുമക്കത്തൊരു പൊൺകുടിലിൽ കുറൈശ് കുടുംബത്തിൻ ശഹലം. അസ്സലാമു അലൈക്കും. പഠിപ്പിന്റെയും നടപ്പിന്റെയും പേരിൽ മക്കളോട് ക്രൂരത കാണിച്ച മാതാപിതാക്കൾ വില്ലൻ വേഷം തീർക്കുന്ന നവകാലത്ത കുട്ടികളോട് നന്മയിലും കാരുണ്യത്തിലും പ്രവർത്തിക്കാത്തവൻ വർത്തിക്കാത്തവൻ പെരുമാറാത്തവൻ എന്നിൽ പെട്ടവനല്ല എന്ന തിരുമൊഴി എന്നും എവർക്കും എപ്പോഴും പ്രസക്തമാണ്. മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ക്വാഡ് ലെറ്റർ വി ആൻഡ് ഐ. ಜಗತ್ತಿನಲ್ಲಿ ಯಾರು ಯಾರ ದಾಸರಲ್ಲ, ಯಾರು ಮೇಲು ಕೀಳಲ್ಲ. ದೇವ ಭಯ ಮತ್ತು ಸಚ್ಚಾರಿತ್ಯ ಇದ್ದವರು ಮಾತ್ರ ದೇವನ ಎದುರು ಶ್ರೇಷ್ಠರು ಎನ್ನುವ ಮೂಲಕ ಆಗಿನ ಅರಬರು ಅರಬೇತರಿಗಿಂತಲೂ ಶ್ರೇಷ್ಠರು ಎಂಬ ತಾರತಮ್ಯವನ್ನು ಹೊಸಕಿ ಹಾಕಿ ಸಾಮಾಜಿಕ ನ್ಯಾಯದ ಪ್ರತಿಪಾದಕರಾದರು ನಮ್ಮ ನಿಮ್ಮೆಲ್ಲರ ಮುತ್ತ ಹಬೀ ಸಲ್ಲಲ್ಲಾಹು ಅಲೈ ವಸಲ್ಲಂ. അടുത്തത് സീനിയർ വിഭാഗത്തിന്റെ മലയാള പ്രസംഗം. സീനിയർ വിഭാഗത്തിന്റെ മലയാള സ്പീച്ച്. ആദ്യമായി കോഡ് ലെറ്റർ എം. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, എന്റെ കൊച്ചു കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചതിന് അൽഹംദുലില്ലാ. മുത്തുനബിക്ക് എല്ലാവരുടെയും ഒത്തിരി ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് കുട്ടികളെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയുടെ വീട്ടിൽ പോയതായിരുന്നു. ആ സ്വഹാബിക്ക് ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞിനെ കണ്ട ഉടനെ കോരിയെടുത്തു ഉമ്മ കൊടുത്തു. അപ്പോൾ സ്വഹാബി അത്ഭുതത്തോട് ചോദിച്ചു, നബിയ, അങ്ങൾ എന്റെ മകൻ ഉമ്മ വെച്ചോ? ഞാൻ ഇന്ന് വരെ അവനെ ഉമ്മ വെച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ നബിയുടെ മുഖം ചുവന്ന് നബിക്ക് ദേഷ്യം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ കുട്ടികളെ സ്നേഹിക്കണം, സ്നേഹിച്ചാൽ മാത്രം പോരാ, അത് പ്രകടിപ്പിക്കുകയും വേണം. ഇത് നമ്മുടെ മുത്തുനബിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത്രയും പറഞ്ഞു എന്റെ കൊച്ചു പ്രസംഗത്തെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഏക സിവിൽ കോഡ്, മതപരിവർത്തനം, വഖഫ് സ്വത്തുക്കളിൽ കൈക്കടത്തലുകൾ തുടങ്ങിയും ഭരണകേന്ദ്രങ്ങളിലും രാജ്യത്തും ചൂടേറിയ ചർച്ചയാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം എന്ന മഹിതാശയവും മതത്തിൽ നിർബന്ധ മതപരിവർത്തനമില്ല എന്ന ദർശനവും ലോകത്ത് വിളംബരം ചെയ്ത സത്യാസത്യങ്ങളുടെ തികവാർന്ന പുണ്യപ്പുമുത്ത് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം ലോകർക്ക് പാഠമാവട്ടെ. മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ എൻ. ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ, കൂട്ടുകാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ വന്നിട്ടുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒന്ന് രണ്ട് വാക്യ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാഹു തൗഫീഖ് നീരട്ടെ, ആമീൻ. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വജീൽ പോകുമ്പോൾ ഒരു വയസ്സായ ഉമ്മ ഭാരമുള്ള കെട്ടുമായി നിൽക്കുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി ചോദിച്ചു, എന്താണ് ഉമ്മ? അപ്പോൾ ഉമ്മ പറഞ്ഞു, ഈ കെട്ടുമായന്റെ വീട്ടിലെത്തിക്കാമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കെട്ടുമായി വീട്ടിലെത്തിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു, മക്കത്ത് ഒരു കള്ളപ്രവാദി ഉണ്ട്, അയാൾ പറയുന്നത് നീ കേൾക്കണ്ട. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഉമ്മ ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് ഇസ്ലാം സ്വീകരിച്ചു. ഞാൻ ഇത്രയും പറഞ്ഞാൽ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്‌വാനാ മിൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. സമ്പന്ന കുടുംബത്തിലെ മഹിദറാണി, വിശ്വാസികളുടെ മാതാവ് ഖദീജ ബിബി റളിയല്ലാഹുവന്നയും മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഹൃസ്വ ദാമ്പത്യ ജീവിതം ചരിത്രത്തിൽ എന്നും വസന്തമാണ്. തീഷ്ണ പരീക്ഷണങ്ങളുടെ, പ്രതിസന്ധികളുടെ, ബഹിഷ്കരണങ്ങളുടെ നാളുകളിൽ ആശ്വാസങ്ങളുടെ, പ്രാർത്ഥനകളുടെ വജസ്സുകളോതി പ്രിയതവന് വേണ്ടി ഖദീജ റളിയല്ലാഹുവിന് താങ്ങും തളനുമായി തിളങ്ങി നിന്ന് അളക്കാനാവാത്ത സ്നേഹബന്ധങ്ങളുടെ ഊഷ്മളത കൊണ്ട് അടയാളപ്പെടുത്തിയ മാതൃകാ ദാമ്പത്യ ജീവിതം കലഹിക്കുന്ന കുടുംബങ്ങൾക്ക്, ഭാര്യവർത്തർക്ക് എന്നും പാഠമാണ്. മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ പി. പ്രിയമുള്ള ഉസ്താദുമാരെ, അധ്യക്ഷരോ, ഇവിടെ രക്ഷിതാക്കളെ, ഇവിടെ സന്നിധരായ എന്റെ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ആധുനിക യുഗത്തിൽ മനുഷ്യന് അനുകരണം ഇഷ്ട ജീവിതമാക്കിയിരിക്കുന്നു. സിനിമ ക്രിക്കറ്റ് താരങ്ങളെ അനുകരിക്കുന്ന വലിയൊരു കൂട്ടം ലോകത്തുണ്ട്. എന്നാൽ നമുക്ക് സമ്പൂർണ്ണ അനങ്കരത്തിന് യോഗ്യനായ ഒരേ ഒരു നേതാവ് മാത്രമാണുള്ളത്, അത് മദീനയുടെ പൂനിലാവ്. സത്യവിശ്വാസികളുടെ പുഷ്പസുഗന്ധം അത് മുഹമ്മദ് മുസ്തഫാ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ലോക ചരിത്രത്തിൽ സമര നായകൻ, കുടുംബ നേതാവ്, ആത്മീയ ഗുരു അത് മുഹമ്മദ് മുസ്തഫാ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. വർത്തമാന ചരിത്രത്തിൽ അമേരിക്കയുടെ ചിന്തകൻ മൈക്കൽ എച്ച് ഹാർട്ട് എഴുതിയത് ദി 100 എന്ന പുസ്തകത്തിൽ മുഹമ്മദ് മുസ്തഫാ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹം ഒന്നാം സ്ഥാനം നൽകിയിട്ടുണ്ട്. പ്രിയമുള്ളരെ, സത്യം ഇങ്ങനാണെങ്കിലും ചില ആളുകൾ ഖുർആനിനെയോ ഇസ്ലാം മതത്തിനെയോ തെട്ടായി കാണുന്നുണ്ട്. ഇത്രേ പറഞ്ഞിട്ട് എന്റെ പ്രസംഗത്തിന് അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ,
ഇടവേളക്ക് കുട്ടികൾക്ക് നല്ല മധുര പലഹാരങ്ങളും അതുപോലെ തന്നെ കുടിക്കാനുള്ള നല്ലൊരു മാൾട്ടും ഇതൊക്കെ ഇവിടെ സ്പോൺസർ ചെയ്തത് ബഷീറും റഹീമ പള്ളടക്കയുമാണ്. റഹ്മാനായ റബ്ബെ അവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ. റഹ്മാനെ അവർ ചെയ്യുന്ന കച്ചവടങ്ങൾ, ബിസിനസ് ഏർപ്പാടുകൾ, ജോലികൾ, കൃഷികൾ, മക്കളെ എല്ലാത്തിലും വലിയേറിയ നിയമത്തും വറുക്കത്തും ഐശ്വര്യം നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഇതിൻ്റെ ഫലങ്ങൾ സന്തോഷങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ. കോഡ് ലെറ്റർ ആർ. പ്രിയമുള്ള ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നാം മുസ്ലിമുകളാണ്. മുസ്ലിമുകളായ നമുക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കൽ നമ്മുടെ കർത്തവ്യമാണ്. ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കണം. നമ്മുടെ ബുദ്ധിക്കോ ചിന്തക്കോ പിടിക്കാത്ത കാര്യങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന നിരീശ്വരവാദികൾ നമ്മുടെ മുന്നിൽ ജീവിക്കുന്നു. അവർക്ക് മതമില്ല, ദൈവമില്ല, പടച്ചോണില്ല എന്ന് നാം മനസ്സിലാക്കണം. അവൻ ഉമ്മാന്റെ വയത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഇല്ലാത്തത് പലതും ഉണ്ടാകുന്നു. അത് ആരുണ്ടാക്കി? അതുപോലെ അത്ഭുതമുള്ള സുന്ദരമായ ലോകം ഉണ്ടാക്കുന്നവനില്ലാതെ ഉണ്ടാകുമോ? ഇല്ല. ഏത് കാര്യവും ഉണ്ടാകുമ്പോൾ ഇല്ലായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരുവനുണ്ട്. അവൻ അള്ളാഹുവാണ്. ഇത് പക്ഷേ ഇതൊന്നും പഠിക്കാനോ അറിയാനോ ശ്രമിക്കാത്ത ചിലർ തോന്നുന്നത് പറഞ്ഞു പറത്തുകയാണ്. ഓ രക്ഷിതാക്കളെ, നമുക്ക് ഇസ്ലാമിനെ പഠിക്കാം, നമ്മുടെ ജീവിതം ധന്യമാക്കാം. അല്ലാഹു തൗഫീഖിനി നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. ഇല്ലായ്മകളും വല്ലായ്മകളും വകവെക്കാതെ സർവ സന്തോഷങ്ങളും മാറ്റിവെച്ച് വളർത്തി ഉന്നതരാക്കിയ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ഉപേക്ഷിക്കുന്ന നവജീവിത സംസ്കാരം പടർന്ന് പന്തലിക്കുന്ന ഇക്കാലത്ത് വൃദ്ധരായ മാതാപിതാക്കൾക്ക് നന്മയും കാരുണ്യവും പ്രാർത്ഥനവും പരിചരണവും നൽകി അനുസരണക്കേടിന്റെ ഒരു ചെറുവാക്യം പോലും പറയരുതെന്ന ശക്തമായ താക്കീത്തിന്റെ സ്വരമുയർത്തിയ ഇസ്ലാമിക വിശ്വവിളംബരം പുതുതലമുറക്ക് പാഠമാവട്ടെ. മിലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ഡബ്ല്യു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ മാസത്തിലാണ് നാം ഉള്ളത്. സകലർക്കും കാരണമാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി സ്വലം. ഒരിക്കൽ ഈത്തപ്പഴം മരത്തിൽ കല്ലെറിഞ്ഞ് ഈത്തപ്പഴം എടുക്കുന്ന കുട്ടികളോട് നബി സല്ലല്ലാഹു അലൈഹി സ്വലം പറഞ്ഞു, കുട്ടികളെ, നിങ്ങൾ തോട്ടിക്കൊണ്ട് പറിച്ചുകൂടെ? നിങ്ങൾ കല്ല് കൊണ്ട് എറിഞ്ഞാൽ ആ മരത്തിന് വേദനമാവില്ലേ എന്ന് പറഞ്ഞ കാരണത്തിന്റെ പ്രവാചകനാണ് നമ്മുടെ നേതാവ്. ആ നേതാവിനെയാണ് നാം ഇഷ്ടം വെക്കേണ്ടത്, അല്ലാതെ കലാകായിക നായകന്മാരെ അല്ല. ജനമധ്യത്തിൽ വിലസി ക്യാമറക്ക് പോസ്റ്റ് ചെയ്യുന്നവരല്ല നമ്മുടെ നേതാവ്. നമ്മുടെ വിജയത്തിന്റെ കാരണമാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയെ പിൻപറ്റി ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തട്ടെ. അസ്സലാമു അലൈക്കും. മനുഷ്യകരങ്ങളുടെ ഇടപെടലിലൂടെ കരയിലും കടലിലും പ്രശ്നങ്ങളുണ്ടായെന്ന് 14 നൂറ്റാണ്ട് മുമ്പ് വിളിച്ചു പറഞ്ഞ വിശുദ്ധ ഖുർആനുമായി കടന്നു വന്ന പ്രവാചകൻ മുഹമ്മദ് അൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രളയവും ഉരുൾപൊട്ടലും മഴക്കെടുതിയും നാടും നഗരവും വാഹനങ്ങളും ഭവനങ്ങളും ജലം കയറി നശിക്കുന്നതും നൂറുകണക്കിന് ആളുകൾ ജീവവായു ലഭിക്കാതെ മണ്ണിനിടയിൽ കുടുങ്ങി പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുകയും
ദിവസങ്ങളോളം തിരഞ്ഞിട്ടും മൃതദേഹം പോലും കണ്ടെത്താനാവാതെ അവർ മരിച്ചെന്ന് കരുതാമെന്ന് സർവകക്ഷി യോഗം ചേർന്ന് തീരുമാനിക്കുകയും ചെയ്ത നമ്മുടെ വയനാട്ടിലെ സ്നേഹ സഹോദരങ്ങളെ നമുക്കൊന്ന് സ്മരിക്കാം. പ്രകൃതിയെ നശിപ്പിക്കരുതെന്നും അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും 1400 വർഷങ്ങൾക്ക് മുമ്പ് വിളംബരം ചെയ്ത ആ പുണ്യനബിയെ മരങ്ങൾ മുറിക്കരുതെന്നും അനാവശ്യമായി കെട്ടിട നിർമ്മാണങ്ങൾ നടത്തരുതെന്നും നീയൊരു മരം നട്ടുപിടിപ്പിച്ചാൽ നിനക്കതിന് കണക്കറ്റ പ്രതിഫലമുണ്ടെന്ന് പഠിപ്പിച്ച കാരുണ്യത്തിന്റെ കേദാരമായ റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499 ജന്മദിനാഘോഷത്തിനൊരായിരം ആശംസകൾ മിലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹോട്ട് ലെറ്റർ യെസ്. പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, നാട്ടുകാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ഇവിടെ ഓർമ്മിച്ച് കൂട്ടിയിട്ടുള്ളത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തെ കൊണ്ടാടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാഹു തആല തൗഫീക് നൽകുമാറാവട്ടെ. ആമീൻ. നബിമാരും മനുഷ്യർ തന്നെയാണ്. എന്നാൽ സാധാരണ മനുഷ്യരല്ല. അവർക്ക് മാനുഷികമായ അനുഭവങ്ങൾ ഉണ്ടാകും. ഖുർആൻ പറയുന്നു, ഖുൽ ഇന്നമാ അന ബശറു മിസ്ലുക യുഹാ ഇലാ ഇന്നക ഇന്നഹാ ഇലൈക്കും ഇലൈക്കും ഇലാഹു വാഹിദ്. ഞാൻ നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യൻ മാത്രമാണ്. എന്നാൽ എനിക്ക് വഴി ലഭിക്കുന്നതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽഅമീൻ എന്നായിരുന്നു നാട്ടുകാർ വിളിച്ചിരുന്നത്. 35 വയസ്സിൽ കഅബ പുനർനിർമ്മാണം നടക്കുന്ന വേളയിൽ അജറത്തുൽ അസ്ദ് സ്ഥാപിക്കുന്ന കുറിച്ചിട്ടായി പരിഹരിക്കാൻ നിയോഗിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ബദർ യുദ്ധത്തിൽ അക്നാസ് ഇബ്നു ശുറഖായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അബുജാലിനോട് ചോദിച്ചു, മുഹമ്മദ് കളവ് പറയുകയാണോ? അബുജാൽ പറയുന്നു, മാ കസബ മുഹമ്മദ് ഖത്തു, മുഹമ്മദ് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. ഇത്തരം പറഞ്ഞ എൻ്റെ കുറ്റ പ്രസംഗത്തെ ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും. ನಾವು ಪ್ರಪಂಚದಲ್ಲಿ ಪ್ರೀತಿಸುವ ವ್ಯಕ್ತಿಗಳು ಒಂದೊಮ್ಮೆ ನಮ್ಮನ್ನು ವಂಚಿಸುವ ಸಾಧ್ಯತೆ ಇದೆ. ಎಷ್ಟೋ ಪ್ರೇಮಿಗಳು ತನ್ನ ಪ್ರಾಣ ಸಖಿಯ ವಂಚನೆಗೆ ಬಲಿಯಾಗಿ ತುರಂತ ಅಂತ್ಯ ಅನುಭವಿಸಿದ ಸಾವಿರಾರು ಭಗ್ನಗತಿಗಳು ನಮ್ಮ ಮುಂದಿವೆ. ಆದರೆ ಪುಣ್ಯ ಪ್ರವಾದಿ ಪೈಗಂಬರ್ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈ ವಸಲ್ಲಮರನ್ನು ನಾವು ಎಷ್ಟು ವರ್ಣಿಸಿದರೂ ಪ್ರೀತಿಸಿದರೂ ಅದರ ದುಪ್ಪಟ್ಟು ಲಾಭವಾಗಿದೆ ನಮ್ಮ ಪರಲೋಕದಲ್ಲಿ ಲಭ್ಯವಾಗುವುದು. ಪುಣ್ಯ ಪ್ರವಾದಿ ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈ ವಸಲ್ಲಮರನ್ನು ಅತ್ಯಂತ ಹೆಚ್ಚು ಪ್ರೀತಿಸುವರಾಗಿದ್ದಾರೆ ಸ್ವಹಾಬಿಗಳು. ಆ ಸ್ವಹಾಬಿಗಳ ಕೂಡ ಸುಗಲೋಕ ಸ್ವರ್ಗದಲ್ಲಿ ನಮ್ಮನ್ನು ಅಲ್ಲಾಹು ತಾಲ ಒಗ್ಗೂಡಿಸಲಿ. അടുത്തത് ജൂനിയർ വിഭാഗത്തിൻ്റെ സിംഗിൾ മലയാള ഗാനം. മലയാള ഗാനം ജൂനിയർ വിഭാഗത്തിൻ്റെ സിംഗിൾ ഗാനം. ആദ്യമായി കോഡ് ലെറ്റർ ക്യു. അസ്സലാമു അലൈക്കും. ആകാശത്തിൽ താരകമായി ഭൂവിൽ വന്നൊരു നൂരളിവ് പാരിൽ പാരിത ശോഭ വിതേറിയ തുനബിയുടെ മീലാദ് ഒത്തുനബിയുടെ മീലാദ്. ആകാശത്തിൽ താരകമായി ഭൂവിൽ വന്നൊരു നൂരളിവ് പാരിൽ പാരിത ശോഭ വിതേറിയ തുനബിയുടെ മീലാദ് ഒത്തുനബിയുടെ മീലാദ്. കിസ്റ കൈസർ നെട്ടി വിരച്ചു സാവട്ടതാകും വട്ടി വിരണ്ട് അറുസും കുറുസും പുലകം ഉണ്ടൊരു മൊത്തുനബിയുടെ മീലാദ് ഒത്തുനബിയുടെ മീലാദ്. ആകാശത്തിൽ താരകമായി ഓവിൽ വന്നൊരു നൂരലിവ്
നബിയുടെ മീലാദ് പൂരുൾ മുറ്റ ലോകത്ത് കോലം കെട്ടൊരു കാലത്ത് കാലം കാത്തൊരു നേരത്ത് ഒത്തു നബിയുടെ മീലാദ് ഒത്തു നബിയുടെ മീലാദ് ആകാശത്തിലെ താരകമായി പൂവിൽ വന്നൊരു നൂറളിവ് പായിൽ പാർത്ത ശോഭവിതേറി ഒത്തുനബിയുടെ മീലാദ് ഒത്തുനബിയുടെ മീലാദ്. പുതുപുത്തൻ ജീവിത സംസ്കാരവും ആധുനിക ഫാഷൻ ഭ്രമവും മതനവീകരണവും ആത്മീയത കുടിയിറക്കി മനുഷ്യ മനസ്സുകളിൽ മലീമസമാകുമ്പോൾ മനസ്സിന്റെ ഇഷ്ടാനിഷ്ടങ്ങളോട് പൊരുതി ജയിക്കുന്നവനാണ് ഉത്തമ വിശ്വാസി എന്ന ഉത്തമരിൽ ഉത്തരമാരായ പ്രവാചക അധ്യാപനം വളരെ പ്രസക്തമാണ്. മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ഐ. കളി ആരവങ്ങൾ തീർത്ത് പണം വാരി വിതറി ആരോഗ്യവും സമയവും നഷ്ടമാക്കി താരങ്ങളെ അനുകരിച്ച് ഫാൻസുകൾ ഒരുക്കി ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുത്തുന്ന ഇക്കാലത്തെ നാം അനുകരിക്കുന്നതും ഇഷ്ടം വെക്കുന്നതും ആരെയാണോ നീ അവനോടൊപ്പമാണെന്ന പ്രസക്ത പ്രവാചക സന്ദേശം ന്യൂ ജനറേഷന് എന്നും എക്കാലത്തും പാഠമാണ്. മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹോട്ട് ലെറ്റർ വി. അസ്സ
അസ്സലാമു അലൈക്കും. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസക്കേറ് നിറം ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസക്കേറ് നിറം നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ തിരുഗുരു താരകമൊലി അറിഞ്ഞോലി തികവുള്ളൊരാതറവലി ഗമിച്ചോലി തിരുഗുരു താരകമൊലി അറിഞ്ഞോലി തികവുള്ളൊരാതറവലി ഗമിച്ചോലി ആമരച്ചൊട്ടിൽ തനലേ തനലേ ആമലത്തോപ്പിൽ അലകേ അലകേ ആമരച്ചൊട്ടിൽ തനലേ തനലേ ആമലത്തോപ്പിൽ അലകേ അലകേ നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബി അസ്സലാമു അലൈക്കും. അധർമ്മ സംസ്കാരങ്ങളും ജീവിത രീതികളും നാടും നഗരവും കീഴടക്കി പിഞ്ചു ബാല്യങ്ങളെ പോലും ശാരീരിക മാനസിക ലൈംഗിക അതിക്രമങ്ങളാൽ വാർത്തകളിൽ ഇടം പിടിച്ച് മാനുഷിക മൂല്യങ്ങളും സംസ്കാരങ്ങളും ഇല്ലാതാകുന്ന നവകാലത്ത സകല തിന്മകളും നഗ്ന നൃത്തമാടിയ അറേബ്യൻ ജീവിത ചുറ്റുപാടിനെ ഉന്നത സംസ്കാരങ്ങളുടെ മൂല്യങ്ങളുടെ ജീവിത വഴികളിലേക്ക് വഴി നടത്തിയ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും എക്കാലത്തും അതുല്യ മാതൃകയാണ്. ഒൽചന്ദ്രപ്പൂപ്പോലെ വന്നാതല്ലേ ഒലിവന്റെ തോതിറഞ്ഞാതല്ലേ മക്കത്ത് മുക്കിയപ്പോഴേശി വിട്ടിൽ മഹ്മൂദ താഹാചാരിച്ചതല്ലേ യാ നബി സലാം യാ റസൂൽ സലാം ഖാതിബുൻ നബി അവലായം സലാം യാ നബി സലാം യാ റസൂൽ സലാം ഖാതിബുൻ നബി അവൽ ആയം സലാം ഒൽചന്ദ്രപ്പൂപ്പോലെ വന്നാതല്ലേ ഒലിവന്റെ തോതിറഞ്ഞാതല്ലേ മക്കത്ത് മുക്കിയപ്പോലെ ശ്രീ വീട്ടിൽ മഹ്മൂദ താഹാചാരിച്ചതല്ലേ യാ നബി സലാം യാ റസൂൽ സലാം ഖാതിബുൻ നബി അവൽ ആയം സലാം യാ നബി സലാം യാ റസൂൽ സലാം ഖാതിബുൻ നബി സാഹിത്യകാരന്മാരും ചിന്തകന്മാരും ബുദ്ധിജീവികളും സത്യന്വേഷികളും വിസ്മയം കൊണ്ട അതുല്യ ജീവിത ദർശനമാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തിന്റെ വിവിധ ഭാഷകളിൽ ഇന്നും എന്നും വായനയും പഠനവും പാഠവുമാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ W. അസ്സലാമു അലൈക്കും. സുബർഗത്തിലൊരുങ്ങുന്ന കല്യാണം സുമവദന നില വിനു കല്യാണം സുമുഖിയലാസിയ മറിയമ്പി സുഖമോദമിലെ കല്യാണം സുബർഗത്തിലൊരുങ്ങുന്ന കല്യാണം സുമവദന നില വിനു കല്യാണം സുമുഖിയലാസിയ മറിയമ്പി സുഖമോദമിലെ കല്യാണം അമ്പിയ മലക്കുകൾ അണിചേർന്നു അവിടെ അംബുജ മലരുകൾ ജഗാർന്നു അംബർ മിസ്ക് മണം ചേർന്നു അമ്പിൽ താരസ് ഉൾവന്നു അംബർ മിസ്ക് മണം ചേർന്നു അമ്പിൽ താരസ് വന്നു
സുവർഗത്തിലൊരുങ്ങും കല്യാണം സുമവദൻ നിലാവിനു കല്യാണം സുമുഖിയമരിയമ്പി സുഖമോദമിലെ ന കല്യാണം അമ്പവനേകിയ സൽക്കാരം കരളിമ്പ ബേബി കല്യാണം ദമ്പിൽ ഫലവിധ ഫലാരം മുമ്പർ നബി കല്യാണം സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം സുമവദന നിലാവിനു കല്യാണം സുമുഖിയളാസിയ മറിയമ്പി സുഖമോദമിലെ ന കല്യാണം അസ്സലാം. പിഞ്ചു ബാല്യങ്ങളുടെ അതിരങ്ങളിലും പ്രവിശാലമായ ഭൂമികയിലും കടൽ പരപ്പിലും മാമലകളിലും ആകാശലോകങ്ങളിലും അനന്തവിശാല സ്വർഗീയാരാമങ്ങളിലും പ്രകാശത്തിന്മേൽ പ്രകാശമായി തിളങ്ങി നിൽക്കുന്ന അതുല്യ നാമമാണ് അൽ അമീൻ ആരംഭ റസൂൽ തഹാമുത്ത് മുഹമ്മദ് മുസ്തഫ അസ്റഫുൽ ഖൽക് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ജെ. നെയ്ഗ്രോ വംശത കുടി കരിയനാഥ ഹസ്രത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു റണ്ണു പിളിയനാഥ സൽമാൻ ഫാരീസ് റളിയല്ലാഹു അൻഹു റണ്ണു ഒന്നേ സ്ഥാനവണ് കൽപ്പിച്ചി കരിയ ബിലിയനെമ്പ താരതമ്യനീത്തി എന്ന് തൊലകിസിത സമാനതയ പ്രതിവാദക മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഇംഗ്ലീഷ് സ്പീച്ച്, ഒരു ഇംഗ്ലീഷ് സ്പീച്ച് കോഡ് ലെറ്റർ പി ഓൺ ദ സ്റ്റേജ്. Respected President, Honorable Teacher and my dear friends, Assalamu Alaikum. Today the topic of my speech is Eid Miladun Nabi. Eid Miladun Nabi is sacred festival Muslims. We celebrated Eid Miladun Nabi every year on 12th Rabiul Awwal. Beloved Prophet Hazrat Muhammad sallallahu alaihi wasallam born on this day. This is the day of sacred festival for all sacred on this day. This is the day of blessing of Allah. Rabiul Awwal is an important part of this holy month. This holy month, some Muslims fast on this day. This is the day of
This is the day of some Muslims fast on this day in to celebrate Eid Milad Nabi. May Allah God to follow the teaching of this holy prophet Hazrat Muhammad sallallahu alaihi wasallam. അർഹമായ വേതനവും ശമ്പളവും ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ തെരുവിൽ സമരങ്ങളും വാർത്തകളിൽ നിറയുന്ന ഇക്കാലത്ത് തൊഴിലാളികൾക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ നൽകി അവന്റെ വിയർപ്പ് കരണങ്ങൾ വറ്റുന്നതിന് മുമ്പ് അർഹതപ്പെട്ട വേതനം നൽകണമെന്ന വിശ്വപ്രവാചകന്റെ പ്രശസ്ത പ്രസക്ത മുദ്രാവാക്യം എന്നും അനുകരണീയ മാതൃകയാണ് മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി സീനിയർ വിഭാഗത്തിന്റെ ബ്യാരി സ്പീച്ച്. ആദ്യമായി കോഡ് ലെറ്റർ എഫ്. ലവ് ജിഹാദും ഗോവധവും കർവാപ്പസിയും തുടങ്ങിയ ചിന്തകൾ രാജ്യത്ത് മതകിയ വൈരങ്ങളും സംഘർഷങ്ങളും തീർത്ത് മനുഷ്യ മനസ്സുകൾ കലഹങ്ങളും കലാപങ്ങളും സൃഷ്ടിക്കുന്ന ജാതിമതവർണ്ണ ഗോത്രമഹിമകളും വ്യത്യസ്ത ആശയങ്ങളും ദർശനങ്ങളും നേർക്കുനേർ ഏറ്റുമുട്ടി അട്ടഹാസങ്ങൾ തീർത്ത ആറാം നൂറ്റാണ്ടിന്റെ ഊശ്വരഭൂമികയിൽ ഊഷ്മള ബന്ധങ്ങളുടെ സ്നേഹ സൗഹാർദ്ദത്തിന്റെ സുവർണാധ്യായം വിളക്കി ചേർത്ത മാതൃക ഇന്ന് ഏറെ പ്രശസ്തവും പ്രായോഗികവുമാണ്. മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ആർ. എൻ്റെ പേര് സ്വത്ത ഉസ്താദുമാരെ ഉമ്മ പെങ്ങന്മാരെ ഞാൻ എൻ്റെ ഉടനിക്കോ കാരണങ്ങൾ കൽബുറ തുടിപ്പായ ജന്മദിനായിട്ടിക്കറ് അതുക്ക് വേണായിട്ട് ജണ്ട് പലക്ക ചൊല്ലുക വിചാരിക്കറേ. അസ്സലാമു അലൈക്കും. ഞങ്ങൾക്ക് എപ്പോഴും ബിസി ആയിട്ടിക്കറ് എന്ത് ചൊന്നും കൂട്ടാമേക്കില്ല പള്ളിയിൽ നിസ്കരിക്കോ വിളിച്ചേം പുരുഷത്തില്ല ചൊല്ലാത്തക്ക് പറകു തീരില്ല ദർഗാ കണ്ണം കാവില്ല ആയങ്കണങ്ങളെ കൽ ആയങ്കണങ്ങളെ ഉസ്താദുമാരെ കുർപ്പത്ത് ചൊല്ല കൂട്ടായ്മുണ്ടോ കുർപ്പത്ത് കട്ടിൽ തേച്ചിട്ട് റായത്തങ്ങളെ ഗോലിയാക്ക് കൂട്ടായ്മുണ്ടോ പാപ്പത്തെ മുത്താലിമാക്കളെ ദൂരെ കൂട്ടായ്മുണ്ടോ നല്ലതൊക്കെ പുരുഷത്തില്ല അള്ള നാളെ കാക്കട്ട് ആമീൻ. ഓ ചങ്ങായിമാരെ ഞങ്ങളല്ല ഞങ്ങളെ നേതാവരെ ജന്മദിനത്തിൽ ഞങ്ങൾ ഒരു പ്രതിജ്ഞ എടുക്കുക ഞങ്ങൾ നല്ല ആരെ ദൂരെ കൊണ്ടില്ല ഞങ്ങളെ പടിപ്പാട്ടിയ ഉസ്താദുമാരെ ബഹുമാനിക്കുന്ന എൻ്റെ ബൾത്തിയ ഉമ്മ പെങ്ങന്മാരെ ഉമ്മ അബ്ബരെ ചന്ത പിരിച്ചത്തിൽ നോക്കുക. ഓ ചങ്ങായിമാരെ ഞങ്ങൾ നല്ല ഞങ്ങളെ സ്വഭാവം നല്ല ഞങ്ങളെ എല്ലാവരും പിരിസാക്കാറ് ഞങ്ങളെ സ്വഭാവ ബെടക്കായെങ്കിൽ എല്ലാവരും ഞങ്ങളെ ദൂരാറ് ഇത്ര ചുമത്തും എൻ്റെ ജണ്ട് പല കണിപ്പാട്ട. അസ്സലാമു അലൈക്കും. ജീവജലം അമൂല്യമാണെന്നും ആരാധനകൾക്ക് വേണ്ടിയുള്ള അംഗസ്നാനങ്ങളിൽ പോലും അത് ചെയ്യരുതെന്നും അനുയായി വൃന്ദത്തെ അവസരോചിതം ബോധ്യപ്പെടുത്തി ജലസാക്ഷരതയ്ക്ക് തുടക്കമിട്ട പ്രകൃതിയുടെ ഉൾത്തുടിപ്പറഞ്ഞ ലോകം കണ്ട എക്കാലത്തെയും മികച്ച പ്രകൃതി സ്നേഹി അതേ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിത്യ ചൈതന്യ ധന്യ ഓർമ്മകളുമായി നമ്മുടെ ഹിറാ സൈറ്റിലെ സിറാജുൽ ഹുദാ മദ്രസ വിദ്യാർത്ഥികളുടെ പകീർത്തന സദസ്സുകൾ സജീവമാവുകയാണ്. ആശീർവദിച്ചാലും ആനന്ദിച്ചാലും ആശീർവാദത്തിൻ്റെ ആനന്ദത്തിൻ്റെ അഹിരം അഹിരം പുച്ചുണ്ടകൾ അർപ്പിച്ചാലും
ഇനി ജൂനിയർ വിഭാഗത്തിന്റെ കന്നഡ ഗ്രൂപ്പ് സോങ്. ജൂനിയർ വിഭാഗത്തിന്റെ കന്നഡ ഗ്രൂപ്പ് സോങ്, കോഡ് ലെറ്റർ ജെ ആർ എച്ച്. ജനിച്ചു വീണത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ആ ഇളം ജീവൻ നിസ്കരണം കുഴിവെട്ടി അതിലിട്ട് മുടിയിരുന്ന അപരിഷ്കൃത ജനതയോട് പെൺകുഞ്ഞിനെ പോറ്റി വളർത്തുന്നവന്റെ മുമ്പിൽ സ്വർഗക്കവാടം മലർക്കേ തുറന്നിട്ട് തരുമെന്ന മോഹന വാഗ്ദാനം നൽകി സ്ത്രീ ജന്മം പുണ്യമാണെന്നുറക്കെ പ്രഖ്യാപിച്ച വിശ്വം കണ്ട ശക്തനായ സ്ത്രീ സ്വാതന്ത്ര്യവാദി അതേ തിരുനബി മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ലോകമെമ്പാടും കൊണ്ടാടുകയാണ്. മിലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ വി ആൻഡ് ഇ. മ
മഹനീയരെ, ശാന്തി സമാനതയെ സൗഹൃദതയെന്നു സാരി സർവരെ സഹൃദയ മനസ്സിനല്ലി സ്ഥാനവുണ്ണി സ്ഥാപിച്ച് സഹബാൾവയ ശ്രേഷ്ഠനായക്കറാകി ജഗത്തിനാത്യാന്തിരവ കോട്ടിയാന കോടി മുസൽമാനറു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുവർ ഹസറന്ന് കേളവാക ഉച്ചരിച്ചുവ ജഗത്തന്നെ സൃഷ്ടിച്ചു കാരണകർത്തരാദ നായകപ്രവാദി പൈഗംബർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ ഐ ആൻഡ് ഡബ്ല്യു. അസ്സലാമു അലൈക്കും. എന്തോ ബർബാരതിലോ കണ്ടില്ല നാണോ കേളുത്തിരെ എന്തോ ബർബാരതിലേ കയ്യല്ലി ഏനുമില്ല കേളുവേ നാണിന്തോ കണ്ണല്ലേ വന്നാണെ കണ്ണി മാത്ര ബാക്കിതേ കണ്ണല്ലേ വന്നാണെ കണ്ണീര മാത്ര ബാക്കിതേ നന്ന ഹബീബ റൗലാനോടലോ ആസയിതേ നന്ന കനസുൽ കാണലോ ആസയിതേ നന്ന കനസിതോ നബിയേ ബർബാരതേ നബിയേ നന്ന കണസിതോ നബിയേ ബർബാരതേ നബിയേ നന്ന മുത്ത റസൂലറാ കണസോ കണ്ടില്ല നാണോ മനസ്സോ കേൾത്തിരെ എന്തോ ഒമ്മേ ബർബാരത നബിയേ ഹാരോ പാരിവളോ ആസേ പട്ടിത്തോ ആണിമറവണ്ണു ചുംബിസലോ മേ ഹാരോ പാരിവളോ ആസേ പട്ടിത്തോ ആണിമറവണ്ണു ചുംബിസലോ മേ ബിസോ ഗാലിഗെ കൊടോ ആസയിതേ നബിയേ ആണിമറവിസേ ആനന്ദ കൊള്ളലോ ണിമാരോളവിശേ അന്ത കൊള്ളലോ നന്ന മുത്ത റസൂലറാ കണസോ കണ്ടില്ല നാണോ മനസ്സോ കേൾത്തിരെ എന്തോ അമ്മേ ബർബാരതിനബിയേ. അസ്സലാമു അലൈക്കും. പ്രീത്യമാടുതരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രീത്യമാടി കാരണ ഈ ലോകത്തിലെ മോസദ പ്രീതിക്ക് ബലിയാതവരെ ഹെച്ചു നിഷ്കൽമസവാദ വഞ്ചനയില്ലതാ ഏകൈക പ്രീതി അത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ അല്ലാഹുവേ മരണത വരെകു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുണു പ്രീതിസുവ ഭാഗ്യ നേടി കരുണിസലി ആമീൻ യാ റബ്ബൽ ആലമീൻ. നെക്സ്റ്റ് ഒരു ബാരി സോങ് കോഡ് ലെറ്റർ ഓ മുനവർ. അസ്സലാമു അലൈക്കും. റബ്ബ നീ നോക്കാട്ടുള്ള മനസ്സ് നിന്റെ പേടി ഇല്ല മാറിപ്പോ നമുക്ക് നനുപേ ഇല്ല സ്വർഗ ഞങ്ങക്കാണുകെ ഇല്ല കൊത്തി വീടൊരു ദുനിയാവു നമുക്ക് ഇണ്ടിതുമയ്യാവു അഞ്ചു വത്തുറോ നിസ്കാര മറന്ന് എല്ലാവരും എറിഞ്ഞാറ അല്ലാണ്ടുണങ്ങ മറന്നേമ ശൈത്താന്റെ പിറകിൽ പോയോമ ഞങ്ങ ആക്കിയോ ദോശനി മാഫാക്കു റബ്ബേ നീ മാഫാക്കു റബ്ബേ റബ്ബേ നീ നോക്കാട്ടുള്ള
മനസ്സില് നിന്റെ പേടി ഇല്ല മാറിപ്പോ നമുക്ക് നമുപ്പേ ഇല്ല സ്വർഗ കൺഗ്രാറ്റുലേഷൻ ബഹുത് ബഹുത് ശുക്രിയ വന്ദനകളു അഭിനന്ദനകളു പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച മാതാവിനെയും കത്തിജ്വലിക്കുന്ന സൂര്യന്റെ തപ്പമേറ്റ് നട്ടുച്ച വെയിലിൽ വറച്ചട്ടിയായി ഭൂമിയിൽ വിയർപ്പൊടുക്കി അധ്വാനിച്ച് പൊറ്റി വളർത്തിയ പിതാവിനെയും വൃദ്ധസദനത്തിന്റെ നാല് ചുമർക്കെട്ടിനകത്ത് ഉപേക്ഷിച്ച് ശിഷ്ടകാലം നിറകയാതന അനുഭവിക്കാൻ വിടുന്ന ആധുനിക പുത്രനോട് മാതാപിതാക്കൾ സ്വർഗത്തിന്റെ മധ്യ കവാടമാണെന്നും നിനക്ക് മാതാപിതാക്കളെ പരിചരിക്കുന്നതിലൂടെ ആ കവാടം തുറക്കപ്പെടുകയോ അവഗണിക്കുന്നതിലൂടെ സ്വർഗപ്രവേശന മാർഗം കെട്ടിയടക്കുകയോ ചെയ്യുമെന്നും ഉത്ബോധിപ്പിച്ച പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കുന്നത് പുണ്യമാണെന്ന് ലോജ്ക ജനതയെ ബോധ്യപ്പെടുത്തിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദാഘോഷ പരിപാടികൾ സജീവമാവുകയാണ്. ആശീർവദിച്ചാലും ആനന്ദിച്ചാലും മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തത് സീനിയർ വിഭാഗത്തിന്റെ കന്നഡ സ്പീച്ച്. ആദ്യമായി കോഡ് ലെറ്റർ എഫ്. വേദിക്കലി ആസിനാരാജു അധ്യക്ഷരെ സഭിക്കരെ ആഗ്രഹിക്കും ഹിന്ദു ജഗവിടി ദിനാചരണ കൊണ്ടാടുകരെ ഈ രീതിയ കരുണമായ മാഹിതി വ്യക്തിത്വങ്ങളുണ്ട് ഇതിഹാസത്തിൽ എല്ലയോ കാണല സാധ്യവേ ഇല്ല. ഇഷ്ടുവേലാണ് ചിക്ക ഭാഷണം മുഗിച്ചു. അസ്സലാമു അലൈക്കും. അനാഥ മക്കളെ മുന്തെ നിമ്മ സ്വന്തം മക്കളെന്ന ലാളിസ ബേടി എന്തു ജഗത്തിനെ സാരിദ അതീതൊട്ട അനാഥ സംരക്ഷക പുണ്യപ്രവാദി മുഹമ്മദ് അൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ എക്സ്. നല്ല പ്രീതിയ ഉസ്താദരെ, ഗൗരവാദിത്യ അധ്യക്ഷരെ, ആഗു സദനിച്ചിന സഹപാഠികളെ, ഇല്ലിതെരുന്ന സഭീകര, അസ്സലാമു അലൈക്കും. ജഗത്തിക പ്രവാദിയാദ പൈഗംബർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ കുറിത്തു നിമ മുണ്ടേ ഒന്നരണ്ടു മാതുകളാണ് ഇച്ഛിച്ചുത്തന്നെ. അള്ളാഹു തൗഫീഖിനിടലി അമീൻ. സത്യശാന്തി സുമധുര സന്ദേശവന്നു സാർ ഇടീ ജഗത്തിക സന്മാർഗവന്നു തോരിസിക്കൊട്ട നേതാരാഗിദ്ദരെ. നമ്മെല്ലാര പ്രീതിയ നായക പ്രവാദി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലെ അക്രമ അത്യാചാര അനാചാര ഹുട്ടിന മകു ഹെണ്ണു എന്തു തിലിദാക്ഷണ ജീവന്തവാഗി വികൃത മനസ്ഥിതി ഇതന്ത ആരനെയ ശതമാനദ മക്ക മുഷ്രിക നടുവെ മാനവത്തെയ ശാന്തിയ സന്ദേശവന്നു സാരിദരു. ದಾನ ನೀಡುವುದರಲ್ಲಿ ಪ್ರವಾದಿ ಅವರನ್ನು ಮೀರಿಸಿದ ಮತ್ತೊಬ್ಬ ವ್ಯಕ್ತಿ ಈ ಭೂಮಿಯ ಮೇಲೆ ಬೇರೆ ಯಾರು ಇಲ್ಲ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಕಟ್ಟದು ನಮ್ಮ ಮಗಳು ಫಾತಿಮಳಾದರು ಅವಳ ಕೈಯನ್ನ ಕಡಿಯರಿಯುಂದು ಹೇಳಿಕೊಟ್ಟು ಜಗತ್ತಿನ ಅತ್ಯಂತ ಸಮಾನತೆಯ ನಾಯವನ್ನ ಒದಗಿಸಿದ ಪುಣ್ಯ ಪ್ರವಾದಿ ಪೈಗಂಬರ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ಕೋಡ್ ಲೆಟರ್ ಆರ್. Thank you.
ಪ್ರೀತಿಯ ಅಧ್ಯಾಪಕರೇ, ರಕ್ಷಕರೇ, ನೆಚ್ಚಿನ ಸಹಪಾಠಿ ಮಿತ್ರರೇ, ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ನಾವಿಂದು ಇಲ್ಲಿ ಒಗ್ಗೂಡಿದ್ದು ಲೋಕ ನೇತ್ರರಾದ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂರ ಜನ್ಮ ದಿನಾಚರಣೆ ಪ್ರಯುಕ್ತ ನಡೆಯುವ ಕಾರ್ಯಕ್ರಮದಲ್ಲಾಗಿದೆ. ಪ್ರವಾದಿ ಪ್ರೇಮ ಎಂಬ ವಿಷಯದಲ್ಲಿ ಕೆಲವೊಂದು ಮಾತುಗಳನ್ನು ಹೇಳಿ ಕೊನೆಗೊಳಿಸುತ್ತೇನೆ. ಅಲ್ಲಾಹು ತೌಫೀಕ್ ನೀಡಲಿ, ಆಮೇನ್. ಸತ್ಯ ವಿಶ್ವಾಸಿಯಾಗಬೇಕಾದರೆ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂರನ್ನು ಸರ್ವಕ್ಕಿಂತಲೂ ಪ್ರೀತಿಸಬೇಕು. ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂರನ್ನು ಮಾತಾ ಪಿತರಿಗಿಂತಲೂ, ಸಂಗಾತಿಗಿಂತಲೂ, ಸಂತಾನಕ್ಕಿಂತಲೂ, ಅದೇ ರೀತಿ ಸರ್ವಕ್ಕಿಂತಲೂ ಮಿಗಿಲಾಗಿ ಪ್ರೀತಿಸದಿದ್ದರೆ ಸತ್ಯ ವಿಶ್ವಾಸಿಯಾಗಲು ಸಾಧ್ಯವಿಲ್ಲೆಂಬ ಮುತ್ತು ನಿಡಿಯನ್ನು ಮನವರಿಕೆ ಮಾಡಿ ಲೋಕದೆಲ್ಲೆಡೆ ಅಲ್ಟಿಮೇಟ್ಲಿ ಸಂಭ್ರಮಿಸುತ್ತಿರುವಾಗ ಇದು ಶಿರ್ಕ್ ಎಂದು ಹೇಳಿ ಬೊಬ್ಬಿಡುವ ಕೆಲ ಕುಬುದ್ಧಿಗಳು ನಮ್ಮ ಮುಂದಿದ್ದಾರೆ. ಅವರಿಗೆ ಏನುತ್ತಿಲ್ಲವೆಂದು ನಾವು ಮನವರಿಕೆ ಮಾಡಬೇಕು. ನಬಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂರ ಜನ್ಮದಿನ ವಿಶ್ವದೆಲ್ಲೆಡೆ ಪ್ರಶಂಸಿಸಲ್ಪಡುವ ಒಂದು ಶುಭ ದಿನವಾಗಿದೆ. ಓ ಜನರೇ, ನಿಮ್ಮ ಪ್ರಭುವಿನಿಂದ ನಿಮಗೊಂದು ಸದುಪದೇಶವು, ಹೃದಯ ರೋಗಗಳಿಗೆ ಶಮನವು ಬಂದಿದೆ. ಇದು ಸನ್ಮಾರ್ಗವು ಸತ್ಯ ವಿಶ್ವಾಸಿಗಳಿಗೆ ಅನುಗ್ರಹವೂ ಆಗಿದೆ. ನಬಿಯವರೇ ಸಾರಿರಿ, ಅಲ್ಲಾಹನ ಔದಾರ್ಯ ಮತ್ತು ದಯೆಯಿಂದ ಅವರು ಸಂತಸಗೊಳ್ಳಲಿ ಎಂದು ಸೂರಾ ಯಾನೂಸಿನಲ್ಲಿ ಇದರ ಅರ್ಥ ಮುತ್ತು ನಬಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂರ ಜನ್ಮದಿನಾಚರಣೆ ಮಾಡಿ ಎಂದಾಗಿದೆ. ನನ್ನ ಮಿತ್ರರೇ, ಲೋಕಕ್ಕೆ ಅನುಗ್ರಹವಾಗಿ ನಿಯೋಗಿಸಲ್ಪಟ್ಟ ಜಗತ್ತು ಕಂಡ ಶ್ರೇಷ್ಠ ನಾಯಕ ಹೆಣ್ಣು ಮಗುವನ್ನು ಹೋತು ಹಾಕುವುದನ್ನು ಪಡೆದು ನಿಲ್ಲಿಸಿ ಮಹಿಳಾ ಮಣಿಗಳಿಗೆ ಸ್ವಾತಂತ್ರ್ಯ ಕೊಟ್ಟ ಮಹಿಳಾ ಅನಾಥ ನಿರ್ಗತಿಕರ ಒಡನಿರ್ಗತಿಕರ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂರವರ ಅಂಗೀಕರಿಸುವ ಅವರದನ್ನು ಪ್ರೀತಿಸುವುದು ತಪ್ಪೇ ತಪ್ಪಲ್ಲವೆಂದು ಎದೆತಟ್ಟಿ ಹೇಳಬಹುದು. ಆದುದರಿಂದ ನಮ್ಮ ಪ್ರವಾದಿ ಎಲ್ಲರನ್ನು ಪ್ರೀತಿಸೋಣ, ನಮ್ಮ ಜೀವನ ಹಸನಗೊಳಿಸೋಣ. ಅಲ್ಲಾಹು ತೌಫೀಕ್ ನೀಡಲಿ, ಆಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ನಿನ್ನ ನಿರಹರಿಯವನು ಯಾವುದೇ ಜಾತಿಯವನಾದರೂ ಅವನನ್ನ ಹಸಿದಿರುವಾಗ ಹೊಟ್ಟಿ ತುಂಬ ಊಟ ಮಾಡಿದರೆ ನೀನೊಬ್ಬ ಸತ್ಯ ವಿಶ್ವಾಸಿಯಾಗಲು ಸಾಧ್ಯ ಇಲ್ಲ ಎಂದು ಜಗತ್ತಿಗ ಸಾರಿದ ಅತಿ ದೊಡ್ಡ ಸೌಹಾರ್ದದ ನಾಯಕ ಪೈಗಂಬರ್ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ಕೋಡ್ ಲೆಟರ್ W. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಅಲ್ಲಾಹನನ್ನು ಮನುಷ್ಯರನ್ನು ಸೃಷ್ಟಿಸಿದ್ದು ಅವನಿಗೆ ಆರಾಧನೆಗೆ ಬೇಕಾಗಿದೆ. ಅಲ್ಲಾಹನನ್ನು ಕೊಟ್ಟ ಅನುಗ್ರಹಗಳನ್ನು ಸೇವಿಸಿ ಅವನಿಗೆ ದುರಾಗಿ ಜೀವಿಸುವುದು ಮರಣ ಕಡ್ಡಾಯವಾಗಿದೆ. ಎಲ್ಲ ಶರೀರವು ಮರಣದ ರುಚಿ ನೋಡಿಯೇ ನೋಡ್ತದೆ. ಎಲ್ಲ ಅಡಕೆ ಕುಳಿತರೂ ಮರಣದ ಬಾಯಿಂದ ರಕ್ಷೆ ಹೊಂದಲು ಸಾಧ್ಯವಿಲ್ಲ. ಮಾನವನು ಅಲ್ಲಾಹನನ್ನು ಮರೆತು ಜೀವಿಸುತ್ತಾನೆ. ಬೀದಿ ಭಿಕಾರಿಗಳಾಗಿ ಅಲೆದಾಡಿ ಬಡಿದಾಡಿ ಹೊಡೆದಾಡಿ ಜೀವಿಸುತ್ತಾನೆ. ಹದಿಯರೆಯದ ಅಂಗಿನಲ್ಲಿ ಮತ್ತೊಬ್ಬರನ್ನು ಹೀಯಾಲಿಸಿ ನಿಂದಿಸಿ ಜೀವಿಸುತ್ತಾನೆ. ಆದರೆ ಅವನು ಚಿಂತಿಸಬೇಕು, ಮರಣವು ಅವನನ್ನು ಬೆನ್ನಟ್ಟಿಕೊಂಡೇ ಇರುತ್ತದೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಮರಗಳും ചെടികളും കല്ലുകളും മൃഗങ്ങളും പക്ഷികളും അഭിവാദ്യം ചെയ്തും സങ്കടങ്ങൾ നൊമ്പരങ്ങൾ പറഞ്ഞും പരിഹരിച്ചും ചരിത്രത്തിൽ വിസ്മയം തീർത്ത പുന്നാര നബി തങ്ങളുടെ മിലാദ് സുനത്ത് ദിനത്തിൽ അണിചേരുക. മിലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ S. ವೇದಿಕೆಯಲ್ಲಿ ಉಸ್ತಾದರೆ ಗೌರವಾನ್ವಿತ ಸದಸ್ಯರೇ, ನನ್ನ ನೆಚ್ಚಿನ ಸಹಪಾಠಿಗೆ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಈ ಪುಣ್ಯರಬೇನ್ ಕೊಂಡಾಡುವ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಿಮಗೊಂದು ಪರಿಶುದ್ಧವಾದ ನಮಾಜಿನ ಕುರಿತು ಎರಡು ಮಾತನಾಡಲು ಇಚ್ಛಿಸುತ್ತೇನೆ. ಪ್ರೀತಿಯ ಸಹೋದರ ಸಹೋದರಿ, ನೀವು ಐದು ವಕ್ತ ಪರ್ವದ ನಮಾಜನ್ನು ಕಡ್ಡಾಯವಾಗಿ ನಿರ್ವಹಿಸಲೇಬೇಕು. ಏಕೆಂದರೆ ಒಂದು ಹದೀಸಿನಲ್ಲಿ ಈ ರೀತಿಯಾಗಿ ವರದಿಯಾಗಿದೆ, ನಮಾಜ್ ಧರ್ಮದ ಆಧಾರ ಸ್ತಂಭವಾಗಿದೆ. ಅದನ್ನು ನೆಲೆಗೊಳಿಸಿ ತನ್ನ ಧರ್ಮವನ್ನು ಉಳಿಸಿಕೊಳ್ಳುತ್ತಾನೆ, ತನ್ನ ಧರ್ಮವನ್ನು ಉಳಿಸಿಕೊಂಡು ಅದನ್ನು ಉಪೇಕ್ಷಿಸಿ ತನ್ನ ಧರ್ಮವನ್ನು ಕೆಟ್ಟಗೊಳ್ಳುತ್ತಾನೆ. ಈಗಿನ ಕಾಲದ ಜನರಿಗೆ ನಮಾಜ್ ಎಂಬುದು ಒಂದು ವಿಷಯವಲ್ಲ. ಅನವಶ್ಯಕವಾಗಿ ಯಾವುದೇ ಕಾರಣ ಇಲ್ಲದೆ ನಮಾಜನ್ನು ಕಳವು ಮಾಡುವ ಅದಷ್ಟೇ ಯುವತಿ ಯುವತಿಯರು ನಮ್ಮ ನಡುವೆ ಇದ್ದಾರೆ.
ಬೆಳಗ್ಗೆ 7 ಗಂಟೆ ತನಕ ನಿದ್ದೆ ಮಾಡಿ ಸುಬೈ ನಮಾಜನ್ನು ಕಳ್ಳ ಮಾಡುವ ಆದಷ್ಟು ಜನರು ರಾತ್ರಿ ಆರೋಗ್ಯದಿಂದ ಮಲಗಿದ್ದ ಬೆಳಗಾಗುವ ಮರಣ ಹೊಂದಿದ್ದ ವಾರ್ತೆಗಳು ನಾವು ದಿನನಿತ್ಯ ಕೇಳುವರಾಗಿರುತ್ತೇವೆ. ನಾವು ಏಕೆ ಬೇರೆ ಉದಾಹರಣೆ ನೋಡಬೇಕು? ನಮ್ಮ ನೆರೆಹೊರೆ ರಾಜ್ಯವಾದ ಕೇರಳದ ವಯನಾಡಿನಲ್ಲಿ ರಾತ್ರಿ ಸಂತೋಷದಿಂದ ಕುಟುಂಬದೊಂದಿಗೆ ಕಾಳಾರಣ ಮಾಡಿ ಊಟ ಮಾಡಿ ಮಲಗಿದ್ದ ಒಂದು ಗ್ರಾಮದ ಜನರೇ ಬೆಳಗಾಗುವಷ್ಟರಲ್ಲಿ ಮೈಯತ್ತಾಗಿದ್ದರು. ಇಂತಹ ದೃಷ್ಟಾಂತ ತೋರಿಸಿ ನಾವು ಇನ್ನೂ ಎಚ್ಚರಗೊಳ್ಳಲಿಲ್ಲ. ಅವರ ಅವಸ್ಥೆ ಏನಾಗಿರಬಹುದು ಒಮ್ಮೆ ನೀವು ಚಿಂತಿಸಿ ನೋಡಿ. ಮರಣ ನಮ್ಮ ಬೆನ್ನೆಯಿಂದ ಹಿಂದೆ, ಆದ್ದರಿಂದ ಯಾರು ನಮಾಜನ್ನು ಕಳ ಮಾಡಬಾರದು. ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಹೇಳುತ್ತಾರೆ, ನಮಾಜ್ ಮಾಡಿದವನಿಗೆ ಒಂದಿಷ್ಟು ಅನ್ನ ಅಥವಾ ನೀರು ಅಥವಾ ಬಟ್ಟೆಗಟ್ಟು ನೆರವಾಗೋಣ, ಅಲ್ಲದೆ ಸರ್ವ ಪ್ರವಾದಿಗಳನ್ನು ಅತ್ತ ಮಾಡಿದಂತೆ ಪಾಪಕ್ಕೆ ಗುರಾಗೋಣ, ಅಲ್ಲದೆ ಹಾರದಿಂದ ಬರಕು ತೆಗೆದು ಹಾಕುವುದು ಕೂರುವ ಆಡಳಿತಗಾರ ಅಧಿಪತ್ಯ ಆಗ ಇಂತಹ ಇಮಾನದಲ್ಲದೆ ಹೋಗುವ 3 ಶಿಕ್ಷೆಗಳನ್ನು ಅಲ್ಲಾಹು ಅವನಿಗೆ ಕೊಡುವನು. ಈ ಹದೀಸನ್ನು ಅತಿ ಕಿತಾಬ್ನಲ್ಲಿ 4ನೇ ಹದೀಸಿನಲ್ಲಿ ವಿವರಿಸಿದ್ದಾರೆ. ಮಲಯಾಳದಲ್ಲಿ ಹೇಳುವುದಾದರೆ ಪತ್ತಿ ಕಿತಾಬ್. ಪ್ರೀತಿಯ ಸಹೋದರ ಸಹೋದರಿ, ನಮಾಜ್ ಮಾಡದವನಿಗೆ ಅಬಿಲವಿಲ್ಲ. ಕೊನೆಗೆ ಒಂದು ಹದೀಸನ್ನು ಹೇಳಿ ನನ್ನ ಮಾತು ನಿಲ್ಲಿಸುತ್ತೇನೆ. ನಮಾಜ್ ಮಾಡದವನ ಜೊತೆಯಲ್ಲಿ ಕುಳಿತುಕೊಳ್ಳಬೇಡಿ, ಏಕೆಂದರೆ ಅವನಿಗೆ ಅಲ್ಲಾಹನ ಶಾಪ ಬರುತ್ತಾ ಇರುತ್ತದೆ. ಇಷ್ಟೇ ಹೇಳಿ ನನ್ನ ಮಾತನ್ನು ನಿಲ್ಲಿಸುತ್ತೇನೆ. ವಾಖರದ ಹೊಣೆ ಅಲ್ಲಿ ನಮ್ದಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್. ಕಪ್ಪು ಕಪ್ಪಾಗಿರುವ ಬಿಲಾನ್ ರಲಿಯಲ್ಲಾಹು ಅನ್ನುವಾಗು ಬಿಳಿ ಬಿಳಿಯಾಗಿರುವ ಸಲ್ಮಾನ್ ಅಲ್ ಫಾರಿಸಿ ರಲಿಯಲ್ಲಾಹುವರನ್ನ ಒಂದೇ ತಟ್ಟಿಯಲ್ಲಿ ಊಟ ಮಾಡಿ ಎಂದು ಹೇಳಿ ವರ್ಣ ಭೇದ ನೀತಿಯನ್ನು ನಿರಾಕರಿಸಿದ ಕಾರುಣ್ಯತ ಕಡಲೆ ಪುಣ್ಯ ಪ್ರವಾದಿ ಪೈಗಂಬರ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ಇನಿ ಸೀನಿಯರ್ ವಿಭಾಗತ್ತಿನ್ಡೆ ಮಲಯಾಳ ಗ್ರೂಪ್ ಸಾಂಗ್. ആദ്യമായി കോഡ് ലെറ്റർ എക്സ് ആൻഡ് പി. അസ്സലാമു അലൈക്കും. അശ്റഫുൽ ഖൽഖിൽ വാബത്തിൻ്റെ നേരത്ത് അരുളും സമാവാതും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ആളും നീല കണ്ട് ആളും സഹാബത്തും തുക്കി ചിരിപ്പല്ലോ. അശ്റഫുൽ ഖൽഖിൽ വാഫത്തിൻ്റെ നേരത്ത് അരുളും സമാവാതും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ആളും നീല കണ്ട് ആളും സഹാബത്തും തുക്കി ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ ഭീകരവാദവും തീവ്രവാദവും ഒരു രാജ്യത്തും പാടില്ലെന്ന് ലോകത്തോട് പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹ്, അതാണ് നമ്മുടെ മുത്തു നബി. മതസൗഹാർദ്ദം നിലനിർത്താൻ, മതേതരത്വം നിലനിർത്താൻ, വികസന രാജ്യം നിലനിർത്താൻ വിശാലമായ മനസ്സുമായി ലോകത്താദ്യം വിളിച്ചു പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ എഫ് ആൻഡ് ആർ.
കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ കരൽ പറിച്ചു തരാം നസീബൻ സ്വീകരിച്ചോടെ കാത്തുകിടക്കാം ഞാൻ കണിയെ കനവിൽ വന്നോടെ എൻ്റെ രാവിൽ വന്നോടെ കണിയെ കൽബിലടഞ്ഞോടെ കൽബിലടഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ കരൽ പറിച്ചു തരാൻ നസീബേ മദീന മുനവ്വറ കുണികണിവിൻ കനവറ കൊതിക്കുവൈരൽ വറ മുത്തോട് ജൗഹറ എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാലെന്ന് വിളിച്ചിരണേ എന്നോടുള്ള വിളക്കം മാട്ടി എൻ കരളിൽ കൊലിരേളിയണേ കൽവിലടഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ കരൽ പരച്ചു തരാ നസീബൻ സ്വീകരിച്ചോടെ അസ്സലാമു അലൈക്കും. പാവപ്പെട്ട ഫലസ്തീനുകളെ കൊന്നൊടുക്കും ഇസ്രായേലുകൾ, പാവപ്പെട്ട ഫലസ്തീനുകളെ കൊന്നൊടുക്കും ഇസ്രായേലുകൾ, പാവപ്പെട്ട സാധുജനങ്ങളെ, പാവപ്പെട്ട സാധുജനങ്ങളെ അക്രമിക്കും ഫാസിസ്റ്റുകളെ, അക്രമിക്കും ഫാസിസ്റ്റുകളെ. ഇസ്ലാമിൻ്റെ സന്ദേശം, ഇസ്ലാമിൻ്റെ സന്ദേശം ഒന്ന് പകർത്താൻ തയ്യാറായാൽ, ഒന്ന് പകർത്താൻ തയ്യാറായാൽ ഇന്ത്യയിൽ പിന്നെ തീവ്രത വേണ്ട, ഇന്ത്യയിൽ പിന്നെ തീവ്രത വേണ്ട, ഗസയിൽ പിന്നെ യുദ്ധം വേണ്ട, വേണ്ട വേണ്ട, കലഹം വേണ്ട, യുദ്ധം വേണ്ട, വേണ്ട വേണ്ട, ലോകരിൽ ഇനിയൊരു യുദ്ധം വേണ്ട, ലോകരിൽ ഇനിയൊരു യുദ്ധം വേണ്ട. മുഹമ്മദ് നബിയുടെ സന്ദേശം ലോകത്തിന് സമാധാനം, മുഹമ്മദ് നബിയുടെ സന്ദേശം ലോകത്തിന് സമാധാനം. അങ്ങേ ഞങ്ങൾ സ്മരിക്കട്ടെ, അങ്ങേ ഞങ്ങൾ സ്മരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ എസ് ആൻഡ് എം. അസ്സലാമു അലൈക്കും. നൂറാഗയാ അമിന ബിബി പുഞ്ചരിച്ചു നൂറാഗയാ മക്ക മണ്ണിൽ നൂറുതിച്ചു നൂറാഗയാ ലോകമാകെ പ്രഭവമുണ്ടു നൂറാഗയാ മണ്ണും മെണ്ണും സുഗുറു പൊരിഞ്ഞു നൂറാകയാളുകളാകെ പുലകിടമാലെ പൂത്തിരിഞ്ഞൊരു പുലകമിലാകെ നൂറാകയാ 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 നൂറുവാല ആയ ഏ നൂറിലേക്കർ ആയ ഏ സാറേ ആലം ദേങ്കോ അങ്കോ കൈസ നൂറ് ചായ ഏ നൂറുവാല ആയ ഏ നൂറു ലേക്കർ ആയ ഹേ സാറേ ആലം ദേക്കോ അങ്കോ കൈസ നൂറ് ചായ ഏ അസ്സലാത്തു വസ്സലാം അലൈക്കാ യാ റസൂലല്ലാ അസ്സലാത്തു വസ്സലാമു അലൈക്കാ യാ ഹബീബല്ലാ നൂറാകയാ നൂറാകയാ. ಆರನೇ ಶತಮಾನದಲ್ಲಿ ಜೀವಿಸಿದ್ದ ಅರೇಬಿಗಳು ಅನಕ್ಷರಸ್ಥರಾಗಿದ್ದರು, ಅಂಧಕಾರದಲ್ಲಿ ಮುಳುಗಿದ್ದರು. ಅನಾಚಾರಗಳನ್ನು ಸದಾಚಾರವಾಗಿ ಕಂಡು ಎಲ್ಲೆಡೆ ಅನಾಚಾರಗಳು ತಾಂಡವಾಡುತ್ತಿದ್ದ ಕಾಲಘಟ್ಟದಲ್ಲಿ ಆ ಜನತೆಯನ್ನು ಪವಿತ್ರ ಕುರ್ಆನಿನ ಮೂಲಕ ಹಾಗೂ ತನ್ನ ಉತ್ತಮವಾದ ಅಧ್ಯಾಪಕದ ಮೂಲಕ ಸ್ಮರಿಸಿ ಒಂದು ಉತ್ತಮ ಸಮೂಹವನ್ನಾಗಿ ಮಾರ್ಪಡಿಸಿದರು ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ. ಎಲ್ಲಿಗೆ ಎಲ್ಲಿಯವರೆಗೆಂದರೆ ಆ ಜನತೆಯನ್ನು ಕಿಯಾಮತ್ತು ನಾಳ ಅಂತ್ಯದಿನದ ದಿವಸದವರೆಗೂ ಬರುವ ಜನರು ಸ್ಮರಿಸುವಂತೆ ಮಾಡಿಬಿಟ್ಟರು. ಇದಾಗಿದೆ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈ ವಸಲ್ಲಮರ ಮಹೋನ್ನತವಾದ ಮುಜಿಸತ್. ಅಡುತ್ತದು ಸೀನಿಯರ್ ವಿಭಾಗತ್ತಿಂದೆ ಮಲಯಾಳ ಸಿಂಗಲ್ ಗಾನಂ. ಆದ್ಯಮಾಯಿ ಕಾಡ್ ಲೆಟರ್ ಪಿ. അസ്സലാമു അലൈക്കും.
അസ്സർ മുല്ല മലര് നബി നബി ഹബീബിയാ അസ്സനത്തിൻ അസല് നബി നബി ഹബീബിയാ അസ്സർ മുല്ല മലര് നബി നബി ഹബീബിയാ അസ്സനത്തിൻ അസല് നബി നബി ഹബീബിയാ അസ്വദ് മഹി അബ്യൽ മദമ ഉദി ചുല്ല മധുരമിത അഷ്റദ് കലിമ അലങ്കൃത പോളിമ വിധി ചുല്ല മഹിമൈദ അസർ മുല്ല മലർ നബി നബി ഹബീബിയ അസനത്തിൻ അസൽ നബി നബി ഹബീബിയ അസ്സർ മുല്ല മലര് നബി നബി ഹബീബിയ അസ്സനത്തിൻ അസൽ നബി നബി ഹബീബിയ അസ്സലാമു അലൈക്കും. ഇന്ത്യ എന്ന മലർവാടി ഹിന്ദു മുസ്ലിം ക്രിസ്തു തുടങ്ങിയ വിവിധ മതത്തിൽ മതത്തിന്റെ സൗരഭ്യത്താൽ സുന്ദര സ്വരലിപിടമായ ഭാരത നാട്ടിൻ സംസ്കാരത്തെയും മതസൗഹാർദ്ദ പൈതൃകത്തെയും അറുകൊല ചെയ്യുന്ന അപശബ്ദങ്ങൾ നമുക്കിടയിൽ ഉയരുമ്പോൾ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്കായി സൗഹാർദ്ദത്തിൻ്റെ ശാന്തിയുടെ സമാധാനത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ കാവലരുവർ മുഹമ്മദ് അലി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ലോകർക്ക് പാഠമാവട്ടെ. മിലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗോഡ് ലെറ്റർ എഫ്. അസ്സലാമു അലൈക്കും. റൂമൂലും റൗലൈലനയൻ എന്നും തനിയേ വൈകല്ലും പാട്ടിൻ നീലം അങ്ങേ കല്ലേ. റൂമൂലും റൗലൈലനയൻ എന്നും തനിയേ വൈകല്ലും പാട്ടിൻ നീലം അങ്ങേ കല്ലേ. അങ്ങകൾ മുത്തിൻ റോയി ഞാൻ അങ്ങേയല്ലേ. ഞാനേകം പ്രേമാന്തൻ മലര ഞാൻ ചെറിയില്ലേ. തേഴും ഞാൻ കണ്ണിൻ കണവുകളിൽ അരുമ ഞാൻ മിസ്കിൻ തിരിയുത്താൻ കാണുവാൻ ആകും ഈ ചരണം ചൊല്ലിടാൻ പാട്ടിൻ സെലവാത്ത്. റൂമൂലും റൗലയിലനയാൻ എന്നും തനിയെ വൈകല്ലതും പാട്ടിൻ നീലം അങ്ങേ കല്ലേ. റൂമൂലും റൗലയിലനയാൻ എന്നും തനിയെ വൈകല്ലതും പാട്ടിൻ നീലം അങ്ങേ കല്ലേ. അസ്സലാമു അലൈക്കും. ഒരു തരം അടിപൊളി ജീവിതത്തിന്റെ നടുവിലാണ് നമ്മുടെ യാത്ര. വീഡിയോ ആൽബങ്ങളിൽ മതിമറന്നു നിൽക്കുന്ന യുവത, സീരിയലിന്റെ വികാരക്കടൽ, ഷോർട്ട് വീഡിയോയുടെയും വികാരക്കടലിൽ മുങ്ങിത്താഴുന്ന സ്ത്രീജനങ്ങൾ, മൊബൈൽ ബട്ടണുകളിൽ ആശ്വാസം കൊള്ളുന്ന കൗമാരക്കാർ, സ്വന്തം സഹോദരന്റെ കഴുത്തറുക്കുന്നത് വിനോദമാക്കിയ എന്തിനേറെ, കാസർഗോഡിൽ ഒരു മകൻ സ്വന്തം ഉമ്മയുടെ വരെ കഴുത്തറുക്കിയ സംഭവമാണ് ഇന്ന് കേൾക്കാനിട വന്നത്. ഇങ്ങനെയുള്ള സമൂഹം അധർമ്മങ്ങളുടെ രക്തക്കറയിൽ മുങ്ങിപ്പോകുന്ന സാംസ്കാരിക ലോകങ്ങൾ സമൂഹമേ ഒന്ന് നിയന്ത്രണം ഏർപ്പെടുത്തൂ. മുത്തനബിയുടെ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളൂ. മിലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ എൻ. അസ്സലാമു അലൈക്കും.
റോയിന്നൽ പിരയുന്ന നിമിഷം അൽകൽ ഫറാമോ ഹബീബേ മൗതിൻ നിലനയുന്ന നേരം മുത്തം തരാമോ നിലാവേ അടയും എൻ്റെ കൈകൾ തിളരും എൻ്റെ മുറികൾ തേൻമലരേ അരികൽ അങ്ങോട്ട് വന്ന തിര എന്നോത്ത് ചെന്നാൽ തേൻമലരേ റോയിന്നിൽ പിരയുന്ന നിമിഷം അലകൽ വരാമോ ഹബീബേ മൗതിൻ നിലനയുന്ന നേരം മുത്തം തരാമോ നിലാവേ റോയിന്നിൽ പിരിയുന്ന നിമിഷം അലകൽ വരാമോ ഹബീബേ മൗതിൻ നിലനയുന്ന നേരം മുത്തം തരാമോ നിലാവേ അവസാന ശ്വാസം ഞാനെടുക്കുമ്പോൾ കസ്തൂരി ഗന്ധം നിനച്ചിടുമോ ആരും അറിയാതെ കൊതിക്കും വചനം എന്നുടെ കാതിൽ ചൊല്ലിടാമോ റോയിന്നിൽ പിരിയുന്ന നിമിഷം അലകൽ വരാമോ ഹബീബേ മൗതിൻ നിലനയുന്ന നേരം മുത്തം തരാമോ നിലാവേ സലാം ക്വാഡ് ലെറ്റർ അയൽവാസി അമുസ്ലിമാണെങ്കിൽ പോലും അവനെ ആദരിക്കണമെന്ന് പഠിപ്പിച്ച വിശ്വ മഹാ പ്രപഞ്ച സൃഷ്ടിപ്പിന്റെ കാരണദൂതർ മുഹമ്മദ് അലി മുസ്തഫ. അസ്സലാമു അലൈക്കും. വെള്ളി നിലപ്പോൾ സുന്ദരനോ പൂവൻ മണിരഞ്ഞൊരു ചെമ്പകമോ ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലര്യാസീനമ്പിളിയേ ചെമ്മലര്യാസീനമ്പിളിയേ. വെള്ളി നിലപ്പോൾ സുന്ദരനോ പൂവൻ മണിരഞ്ഞൊരു ചെമ്പകമോ ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലര്യാസീനമ്പിളിയേ ചെമ്മലര്യാസീനമ്പിളിയേ. പാൽ നില പോലെ ലംഘിരുഞ്ഞോരേ ആലം വാർത്തുന്നു നിരജീവൻ ചാർത്തുന്നു. പാൽ നില പോലെ ലംഘിരുഞ്ഞോരേ ആലം വാർത്തുന്നു നിരജീവൻ ചാർത്തുന്നു. വെള്ളി നില പോൽ സുന്ദരനോ പൂവൻ മണിരഞ്ഞൊരു ചെമ്പകമോ ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലര്യാസീനമ്പിളിയേ ചെമ്മലര്യാസീനമ്പിളിയേ. മാമരങ്ങാലോതി സലാമന്റെതോതിലേ മാല കൊടുത്തിരുന്നു വന്നിൽ താരകങ്ങളെ ഹായ്ഷിൻ കുറേശിയിലെ ചെമ്മലർന്നോരേ ആരിലും പിരീക്ഷമേകും തങ്കസിരാജേ ആരിലും പിരീക്ഷമേകും തങ്കസിരാജേ. വെള്ളി നില പോൽ സുന്ദരനു പൂവൻ മണിരഞ്ഞൊരു ചെമ്പകമോ ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലര്യാസീനമ്പിളിയേ ചെമ്മലര്യാസീനമ്പിളിയേ. നാൽപ്പതിൽ തെളിഞ്ഞു വല്ലനോരൻ പൊലേവ് നായകൻ ഒളിച്ചെളിഞ്ഞു പുണ്യതോതിലേ നന്മ തിന്മ വേർത്തിരിവ് കാട്ടിക്കോമിലേ നന്മയുടെ പാദനമ്മിൽ കാട്ടി റസൂലേ യാ റസൂലല്ലാ യാ ഹബീബല്ലാ യാ ഷഫീഅല്ലാ യാ നജീഅല്ലാ. പാൽ നില പോലെ ലംഘിരുഞ്ഞോരേ ആലം വാർത്തുന്നു നിരജീവൻ ചാർത്തുന്നു. വെള്ളി നില പോൽ സുന്ദരനു പൂവൻ മണിരഞ്ഞൊരു ചെമ്പകമോ ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലര്യാസീനമ്പിളിയേ
സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സർവോപരി മതമൈത്രിയുടെയും സുന്ദര സന്ദേശം ഉണർത്തിയവരാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി. മുത്ത് മുത്തോരി മുത്ത് മുത്താട്ടൽ നബി വന്ന് മക്കത്ത് ആദ്യം ഓതിക്കൊണ്ടൊരു നൂറിൻ്റെ കിസ പെരുത്തുണ്ട് പടാനെരുണ്ട് ഹോതിൽ ഹൊതിച്ചൊരു മുഹബത്ത് ഭൂലോകം പഠിച്ചോണ്ട് ഇജത്ത് കാലം കൊതിച്ചുള്ള ഇജത്ത് നൽകിയ പുമത്ത് ലോകത്തിൻ റഹ്മത്ത് സ്നേഹത്തിൻ അറിവുകൾ ലോകം കണ്ടുള്ള നന്മകൾ ആയിരം കാലങ്ങൾ മുമ്പ് അബിബു കനിഞ്ഞതല്ലേ നൂറിലെങ്കി തെളിയവേ നൂറ്റാണ്ടുകൾ അടരവേ നൂറവരടി തണ്ടി വിജയങ്ങൾ കണ്ടതല്ലേ സ്നേഹത്തിൻ അറിവുകൾ ലോകം കണ്ടുള്ള നന്മകൾ ആയിരം കാലങ്ങൾ മുമ്പ് അബിബു കനിഞ്ഞതല്ലേ നൂറിലെങ്കി തെളിയവേ നൂറ്റാണ്ടുകൾ അടരവേ നൂറവരടി തണ്ടി വിജയങ്ങൾ കണ്ടതല്ലേ മരുഭൂമി കണ്ട മഹോനദർ ഗുരുവേ നബിയേ. ആ മുത്ത് മുത്തൊരു മുത്ത് മുത്താട്ടൽ നബി വന്നു മക്കത്ത് ആദ്യം ഓതിക്കൊണ്ടൊരു നൂറിൻ്റെ കിസ പെരുത്തുണ്ട് പടാനെരുണ്ട് ലോകത്തിനൊടുവില് വിധി വരുന്നൊരു നാളില് മോക്ഷത്തിൻ പനം ചൊരിക്കുന്ന മുത്താടൽ കനിവ് മീമിൻ്റെ പൊരുളിലെ ഇമാനു തേടി മാനേജര് ഈ ലോകത്തിൻ ശാന്തി നിച്ച ബിബിൻ്റെ നാമത്തിൽ ലോകത്തിനൊടുവില് വിധി വരുന്നൊരു നാളില് മോക്ഷത്തിൻ പനം ചൊരിക്കുന്ന മുത്തടൽ കനിവ് മീമിൻ്റെ പൊരുളില് ഇമാനു തേടി മാനേജര് ഈ ലോകത്തിൻ ശാന്തി നിച്ച അബിബിൻ്റെ നാമത്തിൽ. ആ മുത്ത് മുത്തൊരു മുത്ത് മുത്താട്ടൽ നബി വന്നു മക്കത്ത് ആദ്യം ഓതിക്കൊണ്ടൊരു നൂറിൻ്റെ കിസ പെരുത്തുണ്ട് പടാനെരുണ്ട്. കോഡ് ലെറ്റർ എം. ആരെന്ത് കുരച്ചാലും കടിച്ചാലും പൊട്ടിച്ചാലും പിടിച്ചാലും പിടിച്ചാലും ഉടച്ചാലും വിശ്വാസ മാനസങ്ങളിൽ മുത്തിനോടുള്ള മുഹബത്തിനെ ഊതിക്കെടുത്താനാവില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. അസ്സലാമു അലൈക്കും. മദീനയിൽ ചെന്നാൽ ഞാനങ്ങനെ പിരിയും മഹ്മൂദെ കണ്ടാൽ ഞാനങ്ങ് തലരും മനസ്സേ മനസ്സേ മതിയാകുമോ. മദീനയിൽ ചെന്നാൽ ഞാനങ്ങനെ പിരിയും മഹ്മൂദെ കണ്ടാൽ ഞാനങ്ങ് തലരും മനസ്സേ മനസ്സേ മതിയാകുമോ. നബിയോരെ മടിയിൽ തലചാർത്തുമോ കണ്ണേ കണ്ണേ കുതിതീരുമോ. കണിയോരെ മണ്ണിൽ നീ വീരുമോ. മദീനയിൽ ചെന്നാൽ ഞാനങ്ങനെ പിരിയും മഹ്മൂദെ കണ്ടാൽ ഞാനങ്ങ് തലരും മനസ്സേ മനസ്സേ മതിയാകുമോ. അസ്സലാമു അലൈക്കും. അടുത്തത് കന്നഡ ഗ്രൂപ്പ് സോങ്, സീനിയർ വിഭാഗത്തിന്റെ കന്നഡ ഗ്രൂപ്പ് സോങ്. ആദ്യമായി കോഡ് ലെറ്റർ എഫ് ആൻഡ് എം. മാനവ കുലത്തിന് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സഹനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സദാചാരത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും സന്ദേശം നൽകി സത്യദീൻ ലോകത്തിന് മുമ്പിൽ വിളംബരം ചെയ്ത മുഹമ്മദ് അലി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അഭിലാഷമോഗിലില്ല നബിയവറ കണ്ടില്ല സനിയക്കെ തലപ്പില്ല മനദാസേ താനീസില്ല നന്ന അഭിലാഷമോഗിലില്ല നന്ന അഭിലാഷമോഗിലില്ല മനങ്ക
கொலத்தை ஆராடோ அரகிணியேலுவையா பவித்திர ரவுலகி பீசுவ காலிய பரிமள வண்ணு திலுசுவையா பவித்திர ரவுலகி பீசுவ காலி பரிமள வண்ணு திலுசுவையா ரவுலகி சுத்த திருகுவ நின்ன பாக்கியத பகை வர்ணிசலில்ல பதகல சால துசோத்திருவே நானோ நெபியவர கண்டில்ல சனியக்கே தாலோ பில்ல மனதாசே தாணி செல்ல நன்னா அபிலாஷே மோகிலில்ல நன்னா அபிலாஷே மோகிலில்ல கோட் லெட்டர் எக்ஸ் என் ஆர் ഇബിലീസും കൂട്ടരും അന്ത്യനാൾ വരെ ചങ്കുപൊട്ടി അലറിയാലും മുത്തുനബിയുടെ മീലാദാഘോഷത്തെ ഭൂലോകത്തിൽ നിന്ന് തുടച്ചു നീക്കാനാവില്ലെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നേറുകയാണ് മീലാദ് പരിപാടികൾ. ആ മുത്തുനബിയര ജനനവു എന്തോ ഗുവനാവു സവാരി മക്കാദ മണ്ണലി ജനിച്ചത ഗുരുവേ നമ്മയ പുണ്യ പ്രവാദേ ആ മുത്തുനബിയര ജനനവു എന്തോ ഗുവനാവു സവാരി എല്ല ധർമ്മക്കു ഒന്നേ ഏലിക്ക കൊട്ട ಎಮ್ಮೆಯ ನಮ್ಮ ಪ್ರವಾದಿ ಮಕ್ಕಾದ ಮಣ್ಣಲ್ಲಿ ಜನಿಸಿದ ಗುರುವೇ ನಮ್ಮಯ ಪುಣ್ಯ ಪ್ರವಾದಿ ಆ ಮುತ್ತು ನಬಿಯರ ಜನನವು ಎಂದು ಹೋಗುವ ನಾವು ಸವಾರಿ ಬಯಸುವೆ ನಿಮ್ಮನು ಕನಸಲ್ಲಿ ಕಾಣಲು ಎಲ್ಲ ದಿನದಲ್ಲಿ ಸಲ್ಲಾತ್ ಪಾರಾಯಣ ತೊಡಗೆ ಹೇಳುವೆ ನಿಮ್ಮ ಹೆಸರಲ್ಲಿ ಬಯಸುವೆ ನಿಮ್ಮನು ಕನಸಲ್ಲಿ ಸಲ್ಲಾತ್ ಪಾರಾಯಣ ತೊಡಗೆ ಕಾಣಲು ಎಲ್ಲ ದಿನದಲ್ಲಿ ವಿಶ್ವಕ್ಕೆ ಮಾದರಿಯಾದ ನಬಿಯೋ ನೀನ ಬಾಗಿಲು ತೆರೆದವರು ಆ ಪುಣ್ಯ ನಬಿಯರ ಸ್ವರ್ಗದ ಗಾನ ಕಾಣಲು ಕರ್ಣಿಸು ಅಲ್ಲ ಮಕ್ಕಾದ ಮಣ್ಣಲ್ಲಿ ಜನಿಸಿದ ಗುರುವೇ ನಮ್ಮಯ ಪುಣ್ಯ ಪ್ರವಾದಿ ಆ ಮುತ್ತು ನಬಿಯರ ಜನನವು ಎಂದು ಹೋಗುವ ನಾವು ಸವಾರಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. അവസാനത്തെ പരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. സീനിയർ വിഭാഗത്തിന്റെ ത്യാരി ഗ്രൂപ്പ് സോങ്. ആദ്യമായി കോഡ് ലെറ്റർ എക്സ് ആൻഡ് എം. വർഗീയതയും തീവ്രവാദവും വിധ്വംസക പ്രവർത്തനങ്ങളും ഇസ്ലാമിനന്യമാണെന്നറിയിച്ച ആദർശ നായകൻ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും മദീന നന്ദ മനസുരു ജാഗ മദീന ബണ്ടു കിനാവുകു കാതോ നബീന നൂറെ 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 നബീന നല്ല തെരു കാട്ടോ മദീന സ്വർഗ മദീന പോയി വരന്നാരോ ദുനിയാവോ സീന കണ്ണ് കാണട്ടെ നണ്ടോ മദീന നണ്ടോ മനസ്സിരോ ജാഗ മദീന പണ്ടൊക്കിനാവു കാത്തോ നബീന നൂറെ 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 അജബല്ലേ കാണോ മദീന എല്ലാത്തില്ലേ പിരിസാ നബീന എന്ത് അജബല്ലേ കാണോ മദീന എല്ലാത്തില്ലേ പിരിസാ നബീന പച്ച കുബ്ബ എന്തോ റുസീന പച്ച കുബ്ബ എന്തോ റുസീന സകല വല്ല നണ്ടോ നബീന ചമ്പുകാത്ത
കാത്തുറ ഭൂമി മദീന സംപു കാത്തുറ ഭൂമി മദീന വേണുകൾ എപ്പോ മദീന നന്റെ മനസ്സുര ജാഗ മദീന പണ്ടൊക്കിനാവു കാത്തോ നബീന നൂറെ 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 നബീന വിശ്വവിശ്വാസത്തിന്റെ വിജ്ഞാനത്തിന്റെ വിനയത്തിന്റെ വിജയ വിളംബരം മുടക്കി വിപ്ലവത്തിന്റെ വീരോതിഹാസം രചിച്ച വീരനായകൻ വിശ്വപ്രവാചകൻ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കോഡ് ലെറ്റർ R&F. ഇതോടുകൂടി നമ്മുടെ കുട്ടികളുടെ പരിപാടി അവസാനിക്കും. മരിപ്പോകും കഷ്ട തേടി നടന്നോ തെരുവിലല്ല ചുണ്ടു ചെന്നോ സ്വല്ലല്ല ആരാരായ തോതല്ല നക്ക് തെരുവുര കാട്ടുവരാ கிணாவுற கண்ணு தேடுற மண்ணு ஆமதினார் அருகல் மறிக்கணும் ஓஷமே சொன்ன நீடிய வந்த ஆபிபி தோப்பிரோ நோக்கணும் கண்ணரோ தண்ணி ஜாரி எப்பரோ அருகு சோரி இஷ்கு நிறஞ்சோ பிரிச தேக்கோ ஒரு ஜாவல் வருவாரா ஒரு நாலா மந்தரல இஷ்டத்தோ ஆமடில ஒரு நாலா மந்தரல இஷ்டத்தோ ஆமடில அத போலோ கேட்கணும் அபயாத்தோ ஆத்தனல ஒரு நாலா மந்தரல இஷ்டத்தோ ஆமடில ஏ நூரே மௌல குசு ஐவினாத்வா முஸ்தபா ஏ நூரே மௌல குசு മലിനമായ മാനവ മനസ്സിനെ മാധുര്യമൂർന്ന മലർവാടിയാക്കിയ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ച് കുടിച്ച് കൂത്താടി മതിച്ച് നഗ്ന താണ്ഡവമാടി അജ്ഞതയുടെ അശ്ലീലതയുടെ ലോകത്ത് ജീവിച്ച ജനസാമാന്യത്തെ ഇഖ്റഇന്റെ സമരകാഹളത്തിലൂടെ ലോകത്തിന്റെ മനസ്സ് മാറ്റിയ മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി അന്ധതയുടെ അഗാധ ഗർത്തങ്ങളിൽ ആപതിച്ചിരുന്ന ഒരു ജനതയെ സത്യത്തിന്റെ സമാധാനത്തിന്റെ സഹോദരത്തിന്റെ സുന്ദര തീരത്തേക്ക് കൈപിടിച്ചാനയിച്ച മാണിക്ക കൊട്ടാര കോടാനക്കോടി മുസൽമാന്റെ മനസ്സിലെ മാണിക്ക കൊട്ടാരത്തിൽ അധിവസിക്കുന്ന രാജകുമാരൻ സർവര അലം അഹമ്മദ് മുജ്തബ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിക്ക മഗുയിൻ ഇന്ദ വന്ദു ഹാടു ഹാടു വിളിച്ചരല്ല അംബർ വനാവല്ല ഇംബതരോനിയ പോമത്ത ആജര ആജര പോവിന്റെ അലഗിരം തങ്കപ്പോ പോമത്ത ആജര ആജര അസ്സലാമു അലൈക്കും ബഹുമാനികളെ, നമ്മുടെ പരിപാടി ഇതോടുകൂടി സമാപനം കുറിക്കുകയാണ്. ആരും പോകരുത്, സീരണയുണ്ട്, എല്ലാവർക്കും നല്ല സീരണ ഉണ്ടാക്കിയിട്ടുണ്ട്. 35 kg കോഴി നമ്മളെ പ്രൊഫസർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കിറ്റുണ്ടാവും സീരണയുടെ. ഇൻഷാല്ലാ പരിപാടി അവസാനിക്കാറായി, ഒരു കാമണക്കുലത്തിലും ഇവിടെ നടക്കാനിരിക്കുന്നത്.
കുട്ടികൾക്കുള്ള സമ്മാന വിതരണമാണ്. അതിനിടയ്ക്ക് ഒരു കുട്ടി പാട്ട് പാടാൻ വേണ്ടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, ഞാനൊരു കഥ പറയാം. നിങ്ങൾ കേൾക്കുമല്ലോ, നിങ്ങൾ കേട്ടാലും കേട്ടില്ലെങ്കിലും ഞാൻ പറയുക തന്നെ ചെയ്യും. ഇതാ അവിടെ ഒരു ഉമ്മ ഒരു കട്ടുമായിരിക്കുന്നു. പല ആൾക്കാരും അതിലൂടെ പോകുന്നു, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പല ആൾക്കാരോടും പറഞ്ഞു നോക്കി, ഒന്നു വീട്ടിലെത്തിക്കുമോ? ആരും സഹകരിച്ചില്ല. വളരെ വിഷമത്തോടെ ഇരിക്കുമ്പോ അതാ സുഖസുന്ദരനായ യുവാവ് അതിലൂടെ വരുന്നു. പല അപ്പോൾ ആ യുവാവ് ഉമ്മാനോട് ചോദിച്ചു, എന്താണ് ഉമ്മ പ്രശ്നം? അപ്പോൾ ആ ഉമ്മ പറഞ്ഞു, എന്നെ കൊണ്ട് ഈ കെട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പല ആൾക്കാരോടും പറഞ്ഞു നോക്കി, ആരും സഹകരിച്ചില്ല. അപ്പോൾ ആ യുവാവ് പറഞ്ഞു, ഉമ്മ നിങ്ങൾ വിചാരകണ്ട, ഞാൻ കൊണ്ടുപോകാം. അത് കേട്ടപ്പോൾ ഉമ്മക്ക് അത്ഭുതം തോന്നി. രാജാവിന്റെ മകനെ പോലെയുള്ള യുവാവ് എന്റെ കെട്ട് ചുമക്കുകയാണോ? കെട്ടിനെ വീട്ടിലെത്തിച്ച് തിരിച്ചു പോകുന്നു. പോകുമ്പോൾ ഉമ്മ പറഞ്ഞു, നിന്നെപ്പോലത്തെ ഒരു യുവാവിനെ ഞാൻ കണ്ടിട്ടില്ല. നല്ലൊരു കുട്ടിയാണ്. അല്പം പണം കൊടുക്കാൻ നോക്കിയപ്പോൾ ആ യുവാവ് പറഞ്ഞു, വേണ്ട ഉമ്മ, ഒന്നും വേണ്ട. ആ സമയത്ത് ഉമ്മ ആ യുവാവിനോട് പറഞ്ഞു, മക്കത്ത് മുഹമ്മദ് എന്ന ഒരാളുണ്ട്, അയാളുടെ വലയിൽപ്പെടരുത്. അപ്പോൾ ആ അതിനുത്തരമായി യുവാവ് പറഞ്ഞു, ആ യുവാവ് ഞാനാണ് ഉമ്മ. ആ ഉമ്മ പൊട്ടിക്കൊണ്ട് പറഞ്ഞു, നീയാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ വിശ്വസിക്കാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാ. നോക്കൂ കൂട്ടുകാരെ, നമ്മുടെ നേതാവിന്റെ സ്വഭാവം എല്ലാവർക്കും മാതൃകയാണല്ലോ. നമ്മുടെ സ്വഭാവം നന്നാക്കാൻ വേണ്ടി പറഞ്ഞ് ഞാൻ നിറത്തട്ടെ. അസ്സലാമു അലൈക്കും. കൊച്ചുഗാനം. ബഹുമാനികളെ, ഇനിയിപ്പോൾ സദസ്സ് നടക്കുന്നത് പബ്ലിക് എക്സാമിൽ പാസ്സായതായ കുട്ടികൾക്കുള്ള സമ്മാന വിതരണമാണ്. അതിനുവേണ്ടി നമ്മുടെ ജമാഅത്ത് അധ്യക്ഷന് റൗഫ് അവരുകളെ ക്ഷണിച്ചോളും. പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് മുഹമ്മദ് നസീബ്. അൽഹംദുലില്ലാ, ഒരു വിദ്യാർത്ഥി ആൺകുട്ടിയായിട്ട് ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നത്, പക്ഷേ അദ്ദേഹത്തിന്റെ വാപ്പ പോലും വരാൻ മടിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞപ്പോ അദ്ദേഹം നമ്മുടെ നസീബ് വലിയ ആവേശത്തിൽ വന്നിട്ട് എല്ലാ കഴിയുന്ന സമയത്തൊക്കെ വന്നിട്ട് പഠിച്ച് അൽഹംദുലില്ലാ നല്ല മാർക്കോടുകൂടി പാസ്സായിരിക്കുകയാണ്. റഹ്മാനായ റബ്ബെ, ദുന്യാവിലും ആഖിറത്തിലും ജീവിക്കാൻ ഉതകുന്നത് പോലത്തെ എല്ലാ മതപരവും ഭൗതികപരമാകുന്ന വിദ്യാഭ്യാസങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരു സ്റ്റുഡൻ്റ് ആയിട്ടല്ല, യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടാളൊരു ചങ്ങായിമാർ പോലെയാണ് പഠിച്ചത് പഠിപ്പിച്ചതല്ലേ. അടല്ല കബൂലാക്കട്ടെ. കൊടുക്കാൻ വേണ്ടി ഇബ്രാഹിം മുസ്ലിയാർ ക്ഷണിച്ചോളൂ. അടുത്തത് ഫഹിമ. ഫഹിമ അവരില്ലെങ്കിൽ അവരുടെ ബാപ്പമാരെ വേണം. അടുത്തത് സക്കിയ. അടുത്തത് ആയിഷത്ത് സഫ്നാസ്. അടുത്തത് ഏഴാം ക്ലാസ്സിലെ സമ്മാന വിതരണം, സർട്ടിഫിക്കറ്റ് വിതരണം ആക്കിഫ. മിസ്രിയ, നഫീസത്ത് മിസ്രിയ.
അടുത്ത അഞ്ചാം ക്ലാസ് മുഹമ്മദ് അർഷാഖ്. അടുത്ത് ഫാത്തിമത്ത് റിഫ. ആയിഷ ഇഫ. അടുത്ത് കമ്മിറ്റിന്റെ പദാധികാരികൾ എല്ലാവരും സ്റ്റേജിന്റെ മുമ്പിൽ വരണമെന്ന് അറിയിക്കുന്നു. അബ്ദുൽ ലത്തീഫ് ഉമർച്ച സംഘം, ഉമർച്ച ഗൂഡു, അദ്രാമിച്ച ഇബ്രാഹിം പി എ, പൊടിച്ച അബൂബക്കർ എം, സൈനുദ്ദീൻ എസ്, റസാഖ് എസ്, ലത്തീഫ് ജി, റഹീം പർലടക്ക, കബീർ എസ്, അബ്ബാസ് എസ്, എല്ലാവരും സ്റ്റേജിന്റെ മുന്നേ വരണം. ബന്ധപ്പെട്ട ഉസ്താദ് പേര് പറഞ്ഞ ഹിരിയ വ്യക്തികളും ജമാഅത്ത് ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളും സ്റ്റേജിന്റെ അടുത്ത് വന്നുകൊണ്ടൊന്ന് സഹകരിക്കുക. ഇനി നടക്കാൻ പോകുന്നത് കുട്ടികളുടെ 2023-24 സാലിന മാർക്കിന ഫലിതാംശ. ഫസ്റ്റ് ഒന്നനേ തരഗതി മാർക്സ് ഫസ്റ്റ് റിഹാൻ, റിഹാൻ ഫസ്റ്റ്. സെക്കൻഡ് ഷയാൻ, എരടനേ തരഗതി ഫസ്റ്റ് കുബ്ര. കൊടലു ജമാഅത്ത് സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് പ്രണു ആഹ്വാനിസ്ഥ. എരടനേ തരഗതി ഫസ്റ്റ് കുബ്ര, ഫസ്റ്റ് കുബ്ര. സെക്കൻഡ് റിസ്വാൻ കുബ്ര. സെക്കൻഡ് റിസ്വാൻ. മൂരണേ തരഗതിയ ഫസ്റ്റ് അതെന്നു കൊടുകളു ജമാഅത്ത് ഉപാധ്യക്ഷർ ഉമർച്ച. പ്രഥമ മുഹ്സിന, മുഹ്സിന ഫസ്റ്റ്. സെക്കൻഡ് ശർമിന, മുഹ്സിന ഫസ്റ്റ്. സെക്കൻഡ് ശർമിന. ഇനി നാൽക്കനേ തരഗതിയ കൊടലു ഉമർച്ച ഗൂഡു. നെക്സ്റ്റ് അദ്രാമിച്ച, അദ്രാമിച്ച നാൽക്കനേ തരഗതി പ്രഥമ, പ്രഥമ ബഹുമാന ഹിഷാം. ഐദനേ തരഗതി ഫസ്റ്റ് റിഫ കൊടലു ഇബ്രാഹിച്ച പി എ. ഇല്ലേ ഇബ്രാഹിച്ച പൊടിച്ച, പൊടിച്ച ഐദനേ തരഗതിയ മാർക്സിനല്ലി പ്രഥമ റിഫ, ദ്വിതീയ ഇഫ ആയിഷത്ത് ഇഫ, ദ്വിതീയ ആറണേ തരഗത്തിയ ബഹുമാന വിത്രണികാഗി ഇബ്രാഹിച്ച. ആറണേ തരഗത്തി പ്രഥമ അസ്വിന മാർക്സിനലി പ്രഥമ സ്ഥാന അസ്വിന, ദ്വിതീയ തസ്നിയ. ഫസ്റ്റ് അസ്വിന, സെക്കൻഡ് തസ്നിയ. ഏഴനേ തരഗതിയ ബഹുമാന വിതരണക്കായി അബൂബക്കർ അവർ പോഡിയം ഗ്യാഫാണ്. ഏഴനേ തരഗതി
ഫസ്റ്റ് ആക്കിഫ, ഫസ്റ്റ് ആക്കിഫ, സെക്കൻഡ് മിസ്രിയ. മിസ്രിയ മിസ്രിയ എട്ടനേ തരഗതിയ ബഹുമാന വിതരണിഗാഗി ജമാത്ത് ജൊതെകാര്യദർശി സൈനുദ്ദീൻ എസ് അവരന്ന് പ്രീതി പൂർവക പോഡിയമ്മിഗെ ആഹ്വാനിസ്തേ. ഫസ്റ്റ് എട്ടനേ തരഗതി റിഫ കലദ വർഷ എട്ടു ഈ വർഷ ഒമ്പത്. റിഫാ ഫസ്റ്റ്, സെക്കൻഡ് നസീബ. നമ്മ അധ്യക്ഷരവര മകളായ നസീബ ദ്വിതീയ. ഒമ്പത്തനേ തരഗതിയ ബഹുമാന വിതരണിഗാഗി റസാഖ് എസ് അവരന്നു പ്രീതിപൂർവക പോഡിയമ്മിഗെ ആഹ്വാനിസ്തേ. ഒമ്പത്തനേ തരഗതി തരഗതിയ ബഹുമാന വിതരണിഗാഗി ആദഷ്ടു ബേഗ ബർബേക്കു സമയ തുമ്പാ ഈർത്താ ഇതെ. ഒമ്പതനേ തരഗതിയ മാർക്സ് നല്ലി പ്രഥമ സ്ഥാന മുഹ്സിന മുഹ്സിന. ദ്വിതീയ സഅനാസ്. അത്തനേ തരഗതിയ ബഹുമാന വിതരണിഗാഗി റഹീം പർലടക അവർന്നു പ്രീതിപൂർവക പോഡിയമ്മിഗെ ആഹ്വാനം. അത്തനേ തരഗതി പ്രഥമ സ്ഥാന ഫാഹിമ മാർക്കിനല്ലി പ്രഥമ സ്ഥാന ഹത്തനേ തരഗതി ഫാഹിമ. ദ്വിതീയ സ്ഥാന സക്കിയ. ഇതരൊന്നിക്ക് മാർക്കിന പലിസാമത മുക്തായവായിത്തു. ഇനി എരഡു സാവിരദ ഇപ്പത്തിമൂരി ഇപ്പത്തിനാലിന് സാലീന ഹാജരി ഫലിതാംശ. പ്രഥമവാഗി ഒന്നനേ തരഗതി പ്രഥമ ഷയാൻ. പ്രഥമ ഷയാൻ ദ്വിതീയ റിഹാൻ. എരഡനേ തരഗതിയ ബഹുമാന വിതരണിഗാഗി കബീർ കബീരിയസ് കബീരിയസ് ഒടിയമ്മിക്ക് പ്രീതിപൂർവക ആഹ്വാനം കബീർ. എരഡനേ തരഗതി എരഡനേ തരഗതി സഫ്രീന സഫ്രീന പ്രഥമ. ദ്വിതീയ റഫ. ಮೂರನೇ ತರಗತಿಯ ಬಹುಮಾನ ವಿತರಣೆಯಾಗಿ ಬಶೀರ್ ಬ್ಯಾಂಗ್ಲೂರು ಅವರನ್ನು ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಪೋಡಿಯಂಗೆ ಆಹ್ವಾನಿಸುತ್ತೆ. ಮೂರನೇ ತರಗತಿಯ ಪ್ರಥಮ ಸ್ಥಾನ ಇಸ್ಫಾ. ಪ್ರಥಮ ಸ್ಥಾನ ಇಸ್ಫಾ. ದ್ವಿತೀಯ അസ്മൽ ആൻഡ് സുആൻ. രണ്ട് സെക്കൻഡ്. അസ്മൽ ആൻഡ് സുഹാൻ രണ്ട് സെക്കൻഡ്. ഇനി നാൽക്കനേ തരഗതിയ ബഹുമാന വിതരണെ നമ്മ ബസീർ ബാംഗ്ലൂർ ഉത്തമ രീതിയിലെ ബഹുമാനവണ്ണു ಮಕ್ಕಳಿಗೆ ಸ್ಪಾನ್ಸರ್ ಆಗಿ ಕೊಟ್ಟು ಸಹಕರಿಸಿದ್ದಾರೆ. ಸರ್ವ ಉದ್ದೇಶಗಳು ಅಲ್ಲಾಹು ತಾಲ ಅವರನ್ನು ಪೂರ್ತಿಗೊಳಿಸಲಿ. ಅವರ ಕೆಲಸದಲ್ಲಿ ಧಾರಾಳ ಬರಕತ್ ರಹಮತ್ ಅಲ್ಲಾಹು ತಾಲ ನೀಡಿ ಅನುಗ್ರಹಿಸಲಿ. ನಾಲ್ಕನೇ ತರಗತಿ ಪ್ರಥಮ ಇಶಾಮ್. ಐದನೇ ತರಗತಿಯನ್ನು ಕೂಡ ಬಶೀರ್ ಅವರೇ ಕೊಡಬೇಕಾಗಿ ವಿನಂತಿ. ಐದನೇ ತರಗತಿ ರಿಫಾ. ಇಲ್ಲಿ ಐದನೇ ತರಗತಿ ರಿಫಾ ಪ್ರಥಮ ದ್ವಿತೀಯ ಇಫಾ. ಆರನೇ ತರಗತಿ ಬಹುಮಾನ ವಿತರಣೆಗಾಗಿ ಅಶ್ರಫಿ ಅವರು ಕೊಟ್ಟು ಸಹಕರಿಸಬೇಕಾಗಿ ವಿನಂತಿ.
ஆறனே தரகத்தி அஸ்ரபியே ஆறனே தரகத்தி பிரதம அஸ்வினா ஹாஜரி பலிதாம்ச ஆறனே தரகத்தி பிரதம அஸ்வினா தித்திய தசனியா ஏழனே தரகத்தியா பகுமான வித்தரணைகாகி அபகர்ஷனவரன்னு ஆதரவாகி போடியமிகி ஆகுவானிச்தே ஏழனே தரகத்தி பிரதம வித்யார்த்தி ஆகிஃபா ஆகிஃப பிரதம த்வித்தீய மிஸ்ரியா எட்டனே தரகத்தியா ஹாஜர்ன பலிதாம்சம் பிரதம ரிஃபா பிரதம ரிஃபா த்வித்தீயா நசீபா ஒன்பத்தனே தரகத்தியா பகுமான பிரதம சஹனாஸ் அண்ட் இஷா சஹனாஸ் நிஷா ஃபர்ஸ்ட் செகண்ட் முஹசினா ஹத்தனே தரகத்தியா ஹாஜர் பலிதாம்சவ பகுமான வித்தரணைகாகி இப்ராயிச்சா நம்முட தேவசியா இப்ராயிச்சன வருவா பிரீத்தி பூர்வகவாகி ஆஹ்வானிஸ்தே பிரதம சஃப்னாஸ் ಹತ್ತನೇ ತರಗತಿ ಹಾಜರ್ನಲ್ಲಿ ಪ್ರಥಮ ಸಹನ ಸಫ್ನಾಜ್ ದ್ವಿತೀಯ ಫಾಹಿಮಾ ಇನ್ನು ಪಬ್ಲಿಕ್ ಎಕ್ಸಾಮ್ ಬರೆದ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಗೌರವವಾಗಿ ಪ್ರತ್ಯೇಕವಾಗಿ ಕೊಡುವ ಬಹುಮಾನವಿದೆ ಐದನೇ ತರಗತಿ ಪಬ್ಲಿಕ್ ಬರೆದ ವಿದ್ಯಾರ್ಥಿಗಳು ಅದನ್ನು ಬಹುಮಾನ ವಿತರಣೆಗಾಗಿ ನಮ್ಮ ಮಸೀದಿ ಖತೀಬುಸಾದ್ ಹಸನ್ ಅಹಸನಿ ಅವರು ಪ್ರೀತಿಪೂರ್ವಕ ಆಹ್ವಾನ ಐದನೇ ತರಗತಿ ಹಿಶಾಮ್ ರಿಫಾ ಇಫಾ ಮೂರು ವಿದ್ಯಾರ್ಥಿಗಳು ಪೋಡಿಯಂಗೆ ಆದಷ್ಟು ಬೇಗ ಬಂದು ಸಹಕರಿಸಬೇಕು ಹಿಶಾಮ್ ರಿಫಾ ಇಫಾ ಅರ್ಸಾಕ್ ಅರ್ಸಾಕ್ அர்ஷாக் ரிஃபா இஃபா ஏழனே தரகத்தி ஆகிஃபா மிஸ்ரியா இது ஒரு பப்ளிக் பரீட்சை வரதக்கு பிரத்யேகவாத பகுமான ஆகிஃபா மிஸ்ரியா ஹத்தனே தரகத்தி நஜீபு ಸಫ್ನಾಜ್ ಜಕಿಯಾ ಫಾಹಿಮಾ ವಿದ್ಯಾರ್ಥಿಗಳು ಆದಷ್ಟು ಬೇಗ ಬಂದು ಸಹಕರಿಸಬೇಕು ನಜೀಬು ಸಫ್ನಾಜ್ ನಜೀಬು ಸಫ್ನಾಜ್ ಸಪ್ನಾಸ್ ಅಯ್ಯ
സക്കിയ. ഫാഹിമ. ഇനി ഇവിടെ നടക്കുന്നത് മീലാദ് പരിപാടിയിൽ സംബന്ധിച്ച എല്ലാ കുട്ടികൾക്കുമുള്ള പ്രോത്സാഹന സമ്മാനങ്ങളാണ് വിതരണം ചെയ്യുന്നത്. അത് വിതരണം ചെയ്യുന്നത് അതിൻ്റെ സ്പോൺസറും കൂടിയായ നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ് റൗഫുച്ചയാണ്. ഒന്നാം ക്ലാസ്സിൻ്റെ വിദ്യാർത്ഥികളുടെ പേരൊക്കെ ആദ്യം ഒന്നാം ക്ലാസ്സിൻ്റെ എല്ലാ കുട്ടികളും ആണ് പെണ്ണ് ഒന്നാം ക്ലാസ്സിൻ്റെ ഒന്നാം ക്ലാസ്സിന് കിടക്കോ പേരെന്ത് ഒന്നാം ക്ലാസ്സിന്റെ എല്ലാ കിടാക്ക രണ്ട് കിടാക്ക ബാ നിങ്ങൾ ബാ നിങ്ങൾ താത്തു പോയേ നിങ്ങൾ താത്തു ഷീസ ഷീസ ഉണ്ട് ഷീസ ഷീസ ആ രണ്ടാം ക്ലാസ്സിന്റെ കുട്ടികളെ രണ്ടാം ക്ലാസ്സിന്റെ എല്ലാ കുട്ടികളും ആ ഒന്നാം ക്ലാസ് ഷീസ ഒന്ന് ബാക്കിയുണ്ട് അവർ ബന്ധു ബന്ധതാ ബന്ധതാ ആ മൂന്നാം ക്ലാസ്സിന്റെ എല്ലാ കുട്ടികളും നിഷ നിഷബാ നിഷ ഇനി മൂന്നാം ക്ലാസ്സിന്റെ എല്ലാ കുട്ടികളും ഇഷാമയ്ക്ക് ഇല്ലെങ്കിൽ മൂന്നാം ക്ലാസ്സിന്റെ എല്ലാ കുട്ടികളും ഉസ്താ ശ്രദ്ധിച്ചോ ഉസ്താ നാലാം ക്ലാസ്സിന്റെ എല്ലാ കുട്ടികളും നാലാം ക്ലാസ് നിക്കുന്ന താത്ത നിക്കോടാ മീത്തൊക്കെ പോണ്ട വരണ്ട ഇല്ല നാലാം ക്ലാസ് അടുത്ത അഞ്ചാം ക്ലാസ് ഷാനിബക്ക് അഞ്ചാം ക്ലാസ് അഞ്ചില ഇഷാമല്ലേ ആറിലാക്കി അഞ്ച് അവർ തന്നെ ആറാം ക്ലാസ് മൂന്നാള് ഏഴാം ക്ലാസ് ഏഴ് നാലാള് ഏഴ് എട്ടാം ക്ലാസ് സാദിസ കൊടുക്ക സാദിസ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഇപ്പുറത്തേക്ക് നേരെ ഫോട്ടോ വരുന്നു അങ്ങനെ നിങ്ങൾ കാണണോ ആ അതിങ്ങനെ ഒന്ന് കൊടുക്കില്ലേ പത്താം ക്ലാസ് ഉസ്താദ് കൊടുക്കുന്നു ഉസ്താദ് പത്താം ക്ലാസ് നമ്മൾ ചെറിയ ഉസ്താദ് ഇൻഷാല്ലാ ഇത് തന്നെ ചെയ്യുന്നു ഇനായത്തിനൊരു സമ്മാനം ഇനായത്ത് സലാത്തിന് പിന്നെ മഗ്രിബ് നിസ്കാരത്തിന് മറ്റൊക്കെ വരുന്നുണ്ട്. അല്ലാഹു വലിയ ബറക്കത്ത് നൽകണം. കുമ്പോഴത്തേക്ക് കുട്ടിയെ കൊണ്ട് കുറച്ച് ബുദ്ധി കുറവാണെങ്കിലും കഴിയും വിധത്തിൽ മഗ്രിബ് നിസ്കാരങ്ങൾക്കും സലാത്തിനും ഒക്കെ മുമ്പന്തിയിലുണ്ടാവാറുണ്ട്. റഹ്മാനായ റബ്ബെ ആ കുട്ടിയെ കൊണ്ട് ആ കുടുംബത്തിന് നീ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ.
അള്ളാഹുവിന്റെ ഭവനവും നമ്മുടെ ആരാധനാലയമായ പള്ളിയും നമ്മുടെ പൊന്നോമന മക്കൾ വിദ്യന് കുരുന്ന മദ്രസയും അതിന്റെ കാര്യങ്ങളൊക്കെ തങ്ങളുടെ ജോലി തിരക്ക് അതുപോലെ തന്നെ കച്ചവടങ്ങള് ഇതൊന്നും മുടങ്ങാതെ നോക്കാൻ നെറ്റോട്ടം ഓടുന്ന കമ്മിറ്റി ഭാരവാഹികൾ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്കെല്ലാം ആഫിയത്തോടെയുള്ള ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആർക്കെങ്കിലും പ്രൈസ് ബാക്കിയുണ്ടോ? പിന്നെ മദ്രസയിലെ കുട്ടികളുടെ ഫംഗ്ഷനിലെ ഫസ്റ്റ് സെക്കൻഡ് ഇൻഷാ അള്ളാ ചെറിയ നിലക്ക് അവരുടെ മദ്രസ സ്കൂളുകൾക്ക് ആവശ്യമായതായ വസ്തുക്കൾ വിതരണം ചെയ്യുന്നതായിരിക്കും എസ് പി എസിന്റെ പരിപാടിയിൽ ഇൻഷാ അള്ളാ. ബഹുമാനികളെ, നമ്മുടെ മഹത്തായ ഈ പരിപാടിക്ക് വേണ്ടി അഹോരാത്രി അധ്വാനിച്ച നമ്മുടെ ജമാഅത്തിന്റെ ഉസ്താദുമാർക്കുള്ള സമ്മാനമാണ് ഇവിടെ നൽകാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഉസ്താദന്മാർക്ക് ഇനിയും കൂടുതലായി അധ്വാനിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ പഠിപ്പിക്കുവാനും പുരോഗമിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആ മഹത്തായ കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ മഹത്തായ ജമാഅത്തിന്റെ പ്രസിഡന്റും അതുപോലുള്ള നേതാക്കളും കൂടിയാണ് നിർവഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ പരിപാടി സമാപനം കുറിക്കുകയാണ്. എല്ലാവരും സീരിനെ വാങ്ങിയിട്ട് പോകാവും. ഇൻഷാ അല്ലാ അല്പം ഈ ആക്രമ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ. يا أكرام الخلق ما لمن آلوذ به سيواك إنداله للحديث الأميم مولايا صلي وسلم دائي من أبدا آلها بيبيكا خير الخلق كلهم وليا لك رسول الله جاءوك بإذا الكريم تاج لا باسمي منتقيم مولايا صلي من أبدا على حبيبك خير الخلق كلهم فإنا من جودك دنيا وضرطاء ومن علومك واللوح والقلم مولايا صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا نفس لا تقنطي من زلات أغمت إن الكبائر في الغفران كالأمام مولايا صلي وسلم دائما أبدا على حبيبك خير الخلق كله ثم رضا أن أبي بكر وأن أمري وأن ألي وأن
ഗുലാമി സഈദ് സഈദ് സുബൈർ ഇൻതല്ലതി വ അബി ഉബൈദതി വ ഇബ്നി ഔ ഇന്നാശിരിൽ കറമി യാ റബ്ബി ബിൽ മുസ്തഫ بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد الرحمن الرحيم يا ملك الجبار يا حي قيوم يا صمد يا الله ഞങ്ങളെ കുട്ടികളെ റസൂലുള്ളാനെ കുറിച്ച് പറഞ്ഞതും പാടിയതും അതുപോലെ തന്നെ ഇവിടെ മധു കീർത്തനങ്ങൾ ആലപിച്ചതും ഇതിന്റെ പിള്ളായ സൽഹദ് എല്ലാ ഭക്ഷണ വിതരണങ്ങളും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തതും മധുര പാനീയ വിതരണങ്ങൾ ചെയ്തതും പ്രൈസ് കൊടുത്തതും എല്ലാം നീ ഹബീബിന്റെ മഹബ്ബത്തിലായി നീ കബൂല് ചെയ്യണേ അല്ലാ ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശങ്ങളെ വെച്ചുകൊണ്ടാണ് ഇതിനോട് സഹകരിച്ചത് എല്ലാവരുടെയും ഖൈറായ മുറാദുകളെ നീ ഹാസിലാക്കണേ റഹ്മാനെ വലിയൊരു ഭാരിച്ച ചെലവ് മുന്നിൽ കണ്ടിട്ടും നല്ല ആവേശത്തോടുകൂടി നല്ല കുട്ടികൾക്ക് ഏത് സമയത്തും വീട്ടിൽ കൊണ്ടുപോയി യൂസ് ചെയ്യാൻ പറ്റുന്നത് പോലോത്ത നല്ല ഒരു അമൗണ്ട് ലക്ഷത്തോളം അമൗണ്ട് വരുന്ന അവര് പ്രൈസുകളാണ് കുട്ടികൾക്ക് ഇവിടെ വിതരണം ചെയ്ത് അല്ലാ അല്ലാ ആ വിശാലമാകുന്ന മനസ്സ് നീ കാണുന്നവരല്ലോ റബ്ബേ ആ മനസ്സിൻ്റെ അകത്തുള്ള എന്ത് ഖൈറായ മുറാദുകളുണ്ടോ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ അവർ എപ്പോഴും ഏത് സമയത്ത് നാട്ടുകാരാകുന്ന നാം എല്ലാവരും ആ രണ്ട് വ്യക്തികളോട് വല്ലാത്ത കടമപ്പെട്ടവരാണ് കാരണം ഇവിടുത്തെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഇവിടുത്തെ നന്മയുടെ കാര്യത്തിൽ എപ്പോഴും മുമ്പന്തിയിൽ നിൽക്കുന്നവരാണ് റഹ്മാനായ റബ്ബേ മുറാദ് ഹാസിലാക്കണേ റഹ്മാനെ വരുന്ന ബലാവുകളെ തൊട്ട് കാക്കണേ അല്ലാ വന്ന ബലാഫാത്തുകളെ തട്ടി ദൂരത്താക്കണേ റഹ്മാനെ റഹ്മാനായ റബ്ബേ ഈ ഒരു പരിപാടി വിജയിപ്പിക്കാൻ മീലാദ് റാലി വിജയിപ്പിക്കാൻ നമ്മുടെ യുവാക്കൾ വിശ്രമമില്ലാതെ പരിശ്രമങ്ങൾ നടത്തിയവരാണ് അധ്വാനിച്ചവരാണ് തടി കൊണ്ട് അതുപോലെ തന്നെ ധനം കൊണ്ട് വാക്കുകളെ കൊണ്ട് എല്ലാ നിലക്കും സഹകരിച്ചവരുണ്ട് പ്രവർത്തിച്ചവരുണ്ട് എല്ലാവർക്കും അർഹമായ പ്രതിഫലങ്ങൾ നൽകണേ അല്ലാ ആഫിയത്ത് കൂട്ടിക്കൊടുക്കണേ റഹ്മാനെ റഹ്മാനായ റബ്ബേ ഈ വയസ്സാങ്കാരത്തും നമ്മളെ മഹല്ലെ ജമാഅത്ത് കമ്മിയിൽ പെട്ടപ്പെട്ടവർ നമ്മുടെ നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മഹല്ലിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഓടി നടക്കുന്നവരുണ്ട് നറുക്കും മറ്റും ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇതിൻ്റെ പരിപാലനങ്ങൾ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതെ ഇവിടുന്ന് നടന്നു പോകാൻ വേണ്ടി പരിശ്രമിക്കുന്നു റഹ്മാനെ എല്ലാവർക്കും അതാതിൻ്റെ തൊന്നനുസരിച്ചുകൊണ്ട് ഹൈറ് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ ഹബീബിൻ്റെ മഹബ്ബത്തിലായി ഈ മജ്ലിസ് നീ ഖബൂൽ ചെയ്ത് ഇതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾക്കും ഈ നാട്ടുകാർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ ഹബീബിൻ്റെ ഹൗദുൽ കൗസർ നൽകണേ അല്ലാ അവിടുത്തെ ഷഫാഅത്ത് നൽകണേ അല്ലാ ഖബറിൽ ഹബീബിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഹബീബാണെന്ന് മറുപടി പറയാൻ പറ്റുന്ന വിധത്തിൽ ഞങ്ങളെ ഒന്നാക്കി തരണേ അല്ലാ ആഖിബത്ത് നന്നാക്കണേ അല്ലാ ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ ഹുസ്നുൽ ഖാത്തിമത്താക്കണേ അല്ലാ ഞങ്ങളിൽ നിന്ന് മന്മറഞ്ഞു പോയ ഉമ്മ ബാപ്പ മറ്റു കുടുംബാദികൾക്കുള്ള ഖബർ നീ വിശാലമാക്കണേ അല്ലാ അവർക്ക് നീ സന്തോഷം നൽകണേ അല്ലാ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തോടെയുള്ള ദീർഘായുസ്സും സലാമത്തും നൽകണേ റഹ്മാനേ ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين ലൈവ് സംപ്രോഷണം ചെയ്യുന്ന ചെയ്തവർക്കും അതുപോലെ തന്നെ ലൈവ് ചാൻസ് ഉണ്ട്.
അത് നമുക്ക് നല്ല ക്ലിയറാക്കി തന്നവർക്കും അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സംബന്ധിച്ച നമ്മളെ ഹിരിയ വ്യക്തികള്, യുവാക്കള്, കുട്ടികള്, സ്ത്രീകള്, ഉമ്മമാര്, സഹോദരന്മാര്, എല്ലാവർക്കും ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാ നമ്മുടെ സലാത്ത് വാർഷവും ഹുബ്ബ് റസൂൽ കോൺഫറൻസും മഗ്രിബ് നിസ്കരിച്ച ഉടനെ തന്നെ ആരംഭിക്കും. മഗ്രിബ് നിസ്കരിച്ച ഉടനെ തന്നെ സലാത്ത് വാർഷിക സദസ്സ് തലക്കി തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. എല്ലാവരും ആ ഒരു മഹനീയ സദസ്സിൽ വന്നുകൊണ്ട് സദസ്സ് ഭംഗിയാക്കി തരണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം اللهم صل على محمد يا ربي صل عليه وسلم